Hello everyone, welcome back to ഒരു കഥ സൊല്ലട്ടുമ മൈറ്റിയ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ. കുറെ ദിവസമായി നമ്മളൊരു കോമഡി ത്രില്ലർ സിനിമ ചെയ്തിട്ട് ഒരുപാട് പേര് ഇടയ്ക്കിടെ കമന്റ്സിൽ കോമഡി ത്രില്ലർ ഏതെങ്കിലും സിനിമ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് കമന്റ്സ് ഞാൻ കണ്ടിരുന്നു. പക്ഷെ അതുപോലെ നല്ലൊരു സിനിമ കിട്ടിയിരുന്നില്ല. എന്നിട്ട് അവസാനം ഈ ഫിലിം മിഡ് നൈറ്റ് റണ്ണേഴ്സ് പലരും പറഞ്ഞെങ്കിലും ഇതിന്റെ പോസ്റ്ററൊക്കെ കണ്ടപ്പോ എനിക്കെന്തോ രണ്ട് പയ്യന്മാര് നിൽക്കുന്നു, ഇതിലെന്താ സംഭവം ഉണ്ടാവുക, അത്ര കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് കണ്ടു നോക്കിയപ്പോഴാണ് നമ്മൾ ആരും തന്നെ മിസ്സാക്കാൻ പാടില്ലാത്ത ഒരു അടിപൊളി സിനിമയാണത്. പ്രത്യേകിച്ച് ആമ്പിള്ളേര് നമ്മുടെയൊക്കെ സ്കൂൾ കോളേജ് ലൈഫിനെ തിരിച്ച് നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്ന ഒരുപാട് നിമിഷങ്ങളുണ്ട്. സെയിം നമ്മളെ അച്ചടിച്ച പോലത്തെ അതേ സ്വഭാവമുള്ള രണ്ട് പയ്യന്മാർ, ഇവന്മാരെ ഒരു പോലീസ് അക്കാഡമിയിൽ പഠിക്കാൻ പോകും. എന്നിട്ട് അവിടെ നിന്ന് കാണിക്കുന്ന കുറെ കുസൃതികൾ, അതിനൊപ്പം തന്നെ ഇവരെ കണ്ണിന് മുന്നിൽ കടത്തിക്കൊണ്ടു പോകുന്ന ഒരു പാവം പെൺകുട്ടി, അവക്കെന്ത് സംഭവിച്ചു. സോ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഇവന്മാരത് അന്വേഷിക്കാൻ ഇറങ്ങാണ്, അതും ആരും കാണാതെ ആരും അറിയാതെ. എന്നിട്ട് അവസാനം ആ പെൺകുട്ടി അവർ കണ്ടുപിടിച്ചോ, അതിന് ജീവൻ ഉണ്ടായിരുന്നോ, പിന്നീട് ഈ പയ്യന്മാർക്ക് എന്താണ് സംഭവിച്ചത്, ഇതൊക്കെ ഭയങ്കര ത്രില്ലിംഗ് ആയിട്ട് ഒരു സെക്കൻഡ് പോലും ബോറടിക്കാത്ത വിധത്തിൽ കോമഡി ആയിട്ട് നമ്മളോട് പറഞ്ഞ ഒരു അടിപൊളി കൊറിയൻ കോമഡി ആക്ഷൻ സിനിമയാണ് 2017 റിലീസ് ചെയ്ത മിഡ് നൈറ്റ് റണ്ണേഴ്സ്. ആദ്യത്തെ ഒരു 5 മിനിറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും ഈ സിനിമ എങ്ങനെയാ കൊണ്ടുപോകണമെന്ന്. സോ ആരും മിസ്സാക്കാൻ പാടില്ല. എന്നാ പിന്നെ സിനിമയുടെ കഥ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരെല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമുക്കിപ്പോ ഈ കഥയിലേക്ക് കടക്കാം. ഈ സിനിമയുടെ തുടക്കത്തിൽ കൊറിയൻ നാഷണൽ പോലീസ് അക്കാഡമി, അവിടെ കുറെ പിള്ളേരും അവരുടെ പാരന്റ്സും കാണും. ഒരു മീറ്റിംഗ് ഹാളിൽ അവിടുത്തെ സ്റ്റേജിലേക്ക് ഒരു ലേഡി ഓഫീസർ കയറി വരും. ഇവരാണ് ഈ സിനിമയില് ഒരു ലേഡി ഓഫീസർ. ഭയങ്കര സ്ട്രിക്ട് ആൻഡ് പവർഫുൾ ഓഫീസറാണ്. നായികയാണോന്ന് ചോദിച്ചാൽ ഈ പടത്തിൽ അങ്ങനെ നായികയൊന്നുമില്ല, രണ്ട് നായകന്മാരുണ്ട്. സോ ലേഡി ഓഫീസർ വന്നിട്ട് എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് അടുത്തായിട്ട് സ്റ്റുഡൻസ് ഒക്കെ മുടിവെട്ടി അവരവരുടെ റൂമിലേക്ക് പോകണം. അവസാനമായിട്ട് നിങ്ങളുടെ പാരന്റ്സിനോട് ബൈ പറഞ്ഞ് നിങ്ങളെല്ലാവരും പിരിഞ്ഞു പോകുക. അങ്ങനെ എല്ലാ അപ്പനും അമ്മയും മക്കളോട് ബൈ പറയുമ്പോൾ അപ്പോഴാണ് നമ്മുടെ പടത്തിലെ ഫസ്റ്റ് ഹീറോനെ കാണിക്കുക. അവനൊരു മുടിയനാണ്. മുടിയെന്ന് വെച്ചാൽ മുടിയുള്ളവൻ. അവൻ അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനില്ല. അവന്റെ അമ്മ നമ്മുടെ അമ്മമാരെ പോലെ തന്നെ, നന്നായിട്ട് കഴിക്കണം, രാത്രി തണുപ്പത്ത് നടക്കരുത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ വീട്ടിലേക്ക് തിരിച്ചു ഓടി വന്നു എന്ന് പറയും. ഞാൻ എവിടെയെങ്കിലും പോയാൽ എന്റെ വീട്ടുകാരും ഇതന്നെയാ പറയുക, അതുകൊണ്ടാണ് ഞാൻ എങ്ങോട്ടും പോവാത്തത്. അതിന് മുടിയൻ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നോക്കിക്കോളാം, അമ്മ ശ്രദ്ധിച്ചിരിക്കുന്നു പറഞ്ഞ് അവൻ അമ്മേനെ കെട്ടിപ്പിടിക്കും. ഇവര് കെട്ടിപ്പിടിക്കുന്നതിനെ നോക്കിക്കൊണ്ട് ഒരപ്പൻ അപ്പുറത്ത് നിപ്പുണ്ടാവും. ആ അപ്പന്റെ മോനാണ് നമ്മുടെ സെക്കൻഡ് ഹീറോ, കണ്ണാടി. അപ്പൻ അവനെ തട്ടി, നീ ആർക്കാ മെസ്സേജ് അയക്കണേ, നമ്മൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ചോടെ, ഇത് അവസാനമല്ലേ എന്ന് പറയുമ്പോൾ കണ്ണാടിക്കാരൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് തലയാട്ടും. അവര് തമ്മിൽ അങ്ങനെ കെട്ടിപ്പിടുത്ത ബന്ധമൊന്നുമില്ല. പക്ഷെ അവന്റെ അച്ഛനെ കാണുമ്പോൾ എന്തോ പാവം തോന്നും. അവൻ ബൈ പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോൾ അപ്പൻ അവന് തംസപ്പ് കൊടുത്തിട്ട് നീ എന്റെ അഭിമാനാണെന്ന് പറയും. അതിനവൻ ഒന്നും പറയാതെ ഷർട്ടിന്റെ സിപ്പിട്ടോ, തണുപ്പാണ്, കെയർഫുള്ളായിട്ട് തിരിച്ചു പൊക്കോന്ന് പറഞ്ഞ് അവൻ അകത്തേക്ക് പോകും. അത് കഴിഞ്ഞ് ലേഡി ഓഫീസർ, അറ്റൻഷൻ, സ്റ്റാൻഡിറ്റീസ്, ഹോൾട്ട്, ടേൺ എറൗണ്ട്. അവസാനമായിട്ട് അപ്പനും അമ്മയ്ക്കും ഒരു സല്യൂട്ട് അടിക്കാൻ പറയും. അങ്ങനെ പിള്ളേരൊക്കെ സല്യൂട്ട് അടിച്ചിട്ട് മുന്നിലേക്ക് മാർച്ച് ചെയ്തു പോവും. ഡാഡി മമ്മി എല്ലാവരും അവർക്ക് കൈയും കാണിച്ച് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ അടുത്തത് അവരുടെ മുടിവെട്ടി ചടങ്ങ്. അങ്ങനെ എല്ലാവർക്കും പോലീസ് മിലിറ്ററി കട്ട്, എല്ലാവരുടെ മുടിയും അവർ ചുരണ്ടിയെടുക്കും. അങ്ങനെ നമ്മുടെ മുടിയൻ ചക്കൻ, അവനെ കട്ടിയ നേരത്ത് അവനാണെങ്കിൽ ദയനീയമായിട്ട് ഒരുപാട് കുറയ്ക്കേണ്ട, കഷ്ടപ്പെട്ട് വളർത്തിയതാ, ഒരു ഇച്ചിരി ബാക്കി വെക്കുന്നു പറയുമ്പോൾ ആ കട്ടർ പിടിച്ച് നന്നായിട്ട് കട്ട് ചെയ്ത് വിട്ട് അവനൊരു കോലത്തിലാക്കും. അപ്പൊ ഇവനെയും നോക്കി നമ്മുടെ കണ്ണാടിക്കാരൻ മുന്നിൽ തന്നെ നിപ്പുണ്ടാവും. എന്നിട്ട് അവന്റെ ഇളി കാണുമ്പോൾ അവൻ എന്തോ ഒരു തെറി പറയുന്നുണ്ട്. അപ്പൊ തുടങ്ങും അവർ തമ്മിലുള്ള അടി. അങ്ങനെ മുടിയന്റെ കട്ടിങ് കഴിയുമ്പോൾ അടുത്തത് നമ്മുടെ കണ്ണാടി. അവനെ കട്ടിയ നേരം അവനാണെങ്കിൽ ഭയങ്കര പഠിപ്പിസ്റ്റാണ്, മാത്രമല്ല ഒരുപാട് വൃത്തിയുണ്ട്. ആ ഡ്രിമ്മർ സ്റ്റെറിലൈസ് ചെയ്തിട്ട് കട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ആവുമെന്ന് പറയുമ്പോൾ കട്ടർ അവൻ പറയുന്നൊന്നും മൈൻഡ് ചെയ്യാതെ നന്നായിട്ട് പിടിച്ച് ചോരണ്ടും. അങ്ങനെ അവന്റെ കട്ടിങ്ങും കഴിഞ്ഞു അടുത്തത് എല്ലാ സ്റ്റുഡൻസിനെയും ഒരു റൂമിൽ ഇരുത്തി. ഇവർ അക്കാഡമിയുടെ മെയിൻ ചീഫ്, പുള്ളി ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹം ഈ അക്കാഡമി റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, എത്ര വർഷം ഇവർ പഠിക്കണം, ഈ കാര്യങ്ങളൊക്കെ പറയും. കഴിഞ്ഞ വർഷം ജോയിൻ ചെയ്ത 4 കുട്ടികൾ പേടിച്ച് ഓടിപ്പോയി. ട്രെയിനിങ് ടഫാണെന്ന് വിചാരിക്കരുത്, ഈ ട്രെയിനിങ് കഴിഞ്ഞാലേ നിങ്ങളൊരു പോലീസുകാരനാവാനുള്ള യോഗ്യത ഉണ്ടാവൂ, അതുകൊണ്ട് ആരും പേടിക്കരുത്, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. യെസ് സാർ എന്നെല്ലാവരും പറയുമ്പോൾ ചീഫ്, നീയൊന്നും കുട്ടികളല്ല, ഒച്ചയിട്ട് പറയണം. യെസ് സാർ, എന്റെ ചെവി കേൾക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരും ഒച്ചയിട്ട് യെസ് സാർ. അങ്ങനെ ആ ക്ലാസ്സും കഴിഞ്ഞ് അവരവരെ പെട്ടിയെടുത്ത് ഓരോരുത്തരായിട്ട് ഓരോരുത്തരെ ഡോർമെട്രി പോകും. അവിടെ വെച്ചാണ് ഒരു കോമഡിയനെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, മൂങ്ങക്കണ്ണൻ. അവൻ 4 പിള്ളേരെയും പിടിച്ചിരുത്തി. എന്റെ അച്ഛൻ വലിയൊരു പോലീസുകാരനായിരുന്നു, അച്ഛനെ കണ്ടിട്ടാണ് എനിക്കും ഒരു പോലീസുകാരനാവണം എന്ന ആഗ്രഹം വന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്ന്. നീ എന്തുകൊണ്ടാ വന്നതെന്ന് പറഞ്ഞ് അവൻ മുടിയനോട് ചോദിക്കുമ്പോൾ അവൻ അറിയാൻ പാടില്ല അവൻ എന്തിനാ വന്നതെന്ന്. അവൻ ഇരുന്ന് ആലോചിക്കുകയാണ്, ഞാനിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്ന്. പെട്ടെന്ന് അലാമടിക്കും, അടുത്ത 3 മിനിറ്റിൽ എല്ലാവരും യൂണിഫോമും ധരിച്ച് ഗ്രൗണ്ടിൽ എത്തിയിരിക്കണം, അല്ലെങ്കിൽ ഹെവി പണിഷ്മെന്റ് ഉണ്ടാവും എന്ന് പറഞ്ഞ് നമ്മുടെ ലേഡി ഓഫീസർ മൈക്കിലൂടെ വിളിച്ചു പറയും. എല്ലാ പിള്ളേരും എണീറ്റ് ചാടി യൂണിഫോം ഇട്ട് ഓടി തെറിച്ച് ഒരുത്തനൊരുത്തന് ഇടിച്ച് എങ്ങനെയൊക്കെയോ ഓടി എല്ലാവരും കൂടി ഗ്രൗണ്ടിൽ വന്ന് നിറഞ്ഞു നിൽക്കും. അടുത്ത് കുത്തിരിക്കുക, എഴുന്നേറ്റ് ചാടുക, കൈവിരിക്കുക, നിലവിളിക്കുക, ചെളി കുത്ത്, മാങ്ങപറി, അങ്ങനെ എണ്ണി എണ്ണി 100 ആവുമ്പോൾ നമ്മുടെ ലേഡി ഓഫീസർ, നീയൊക്കെ കൊച്ചുകുട്ടികളാണോടാ ഇങ്ങനെ കിടന്ന് നിറങ്ങാൻ, എണീറ്റ് ചാട്, ഇനി 100 തവണ എന്ന് പറയും. അങ്ങനെ വീണ്ടും 100, അത് കഴിഞ്ഞ് മുട്ടയിൽ എഴുതണം അവരെ ഫുട്പാത്ത് മുഴുവൻ, അതും കഴിഞ്ഞ് ഒരു 100 പുഷപ്പ്, അത് കഴിഞ്ഞ ക്രോസ് കൺട്രി റോളിങ്, എല്ലാവരും നിലത്ത് കിടന്ന് ഉരുളാൻ തുടങ്ങും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കണ്ണടയ്ക്കുമ്പോൾ അടുത്ത ബെല്ല്, നേരം വെളുത്തു, പെപ്പര പെപ്പര പെപ്പേ. വീണ്ടും പുലർച്ചെ
ഒരു 3-4 മണിക്ക് എല്ലാരും കൂടി ഓടാൻ തുടങ്ങും. അങ്ങനെ മല മുഴുവൻ ഓടി തിരിച്ചു വരുമ്പോൾ അവർക്ക് ഫുഡ്. അങ്ങനെ ഫുഡ് എടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുടിയന് 2 സോസേജേ കിട്ടുള്ളൂ. അവന് കുറച്ചുകൂടി കൂടുതൽ വേണമെന്ന് പറയുമ്പോൾ അത്രേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് അവിടുത്തെ വിളമ്പുന്ന ആള്. ഇത് വെച്ചുകൊണ്ട് ഇത്രയും ചോറ് തിന്നാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അയാൾ പറയും, എന്നാ പിന്നെ ബാക്കിയുള്ള ചോറ് തിരിച്ചാന്ന് പോയി ഇരിക്കടാന്ന് എവനെ വിളിച്ച് പറയുന്നുണ്ട്. നമ്മുടെ ആള് മെല്ലെ ആ പ്ലേറ്റും വെച്ച് പിറുപിറുത്തോണ്ട് വന്നിരിക്കുമ്പോൾ അവന്റെ മുന്നിലുണ്ടാവും നമ്മുടെ കണ്ണാടിക്കാരൻ. ഇവൻ നോക്കുമ്പോൾ അവന്റെ പ്ലേറ്റിൽ 2 സോസേജ് ഉണ്ട്. നീ എന്താ കഴിക്കാത്തതെന്ന് മുടിയൻ ചോദിക്കുമ്പോൾ അതിന് കണ്ണാടി പറയും, സോസേജ് കഴിക്കുന്ന ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതിൽ സോഡിയം ഗ്ലൂട്ടനേറ്റ് ഉണ്ട്, അത് കാർസിനോജസ് ആണ്. അനാവശ്യമായിട്ട് എന്തിനാ ശരീരത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ മുടിയൻ, എന്നാ പിന്നെ നിന്റെ മീൻ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞ് അവൻ ഉടനെ തന്നെ 2 സോസേജും കുത്തിയെടുത്ത് തിന്നും. അങ്ങനെ തീറ്റ കഴിയുമ്പോൾ ഇവരെ ബോഡി അളവെടുപ്പാണ്. അപ്പൊ കണ്ണാടിനെ നോക്കി മുടിയൻ എന്തോ തെറി പറയുന്നുണ്ട്. വീണ്ടും അമ്മമാരെ തമ്മിൽ കോർക്കലും ഉടക്കലും, അത് കഴിഞ്ഞാൽ കയറി പിടിച്ച് കയറ്റം. അങ്ങനെ കയറി പിടിച്ച് 3 പേര് തൂങ്ങി കയറുമ്പോൾ താഴെ നമ്മുടെ ലേഡി ഓഫീസർ, കെയർഫുൾ ആയിട്ട് ടൈറ്റ് ആയിട്ട് ആ റോപ്പി പിടിച്ചില്ലെങ്കിൽ നിങ്ങൾ നിലത്ത് വീണ് ശരീരത്ത് സാരമായ പരുക്കുണ്ടാവും എന്ന് പറയുമ്പോഴത്തേക്കും അടുത്ത സെക്കൻഡ് ഒരുത്തൻ തെറിച്ചു വന്ന് അടിച്ചു വീഴും. അവന്റെ റിബ്സ് പൊട്ടി. അവൻ ഉടനെ തന്നെ ആശുപത്രി കൊണ്ടുപോകണം. അങ്ങനെ അവൻ പേടിച്ച് അവനോടൊപ്പം 3 പേര് ആ അക്കാഡമി വിട്ട് ഞാനില്ല പൊന്നെ എന്ന് പറഞ്ഞ് ഓടിപ്പോകും. അത് കഴിയുമ്പോൾ ഇവരെ ചീഫ് എല്ലാവരെയും പിടിച്ചിരുത്തി, ഇനി നടക്കാൻ പോകുന്ന എല്ലാ ട്രെയിനിങ്ങും ഭയങ്കര ഡേഞ്ചർ ആയിരിക്കും, മാർഷ്യൽ ആർട്സിന്റെ എല്ലാ ക്ലാസ്സും നിങ്ങൾക്ക് പറഞ്ഞുതരും, അതെല്ലാം മനസ്സിലാക്കിയ മാത്രമേ നിങ്ങളൊരു യഥാർത്ഥ പോലീസുകാരനാവുള്ളൂ. ഈ ട്രെയിനിങ് കഴിഞ്ഞ് സെലക്ഷൻ കിട്ടിയ പിന്നെ 4 വർഷം ഫുൾ ട്രെയിനിങ്ങിലാണ് നിങ്ങളൊരു പോലീസുകാരനാവുള്ളൂ. എനിക്കറിയാം നിങ്ങൾക്ക് വിഷമമുണ്ട്, സങ്കടമുണ്ട്. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന 2-3 പേര് പേടിച്ചിവിടുന്ന് ഓടിപ്പോയി. പക്ഷെ നിങ്ങൾ ധൈര്യമായിരിക്കുന്നുണ്ട്, ധൈര്യമായിട്ട് തന്നെ ഇനി മുന്നോട്ട് പോകണം, എങ്കിൽ മാത്രമേ ഒരു പോലീസുകാരനായിട്ട് മാറാൻ കഴിയുള്ളൂ. മനസ്സിലാവുന്നുണ്ട് എല്ലാവർക്കും എന്ന് പറയുമ്പോൾ യെസ് സാർ എന്നെല്ലാവരും വിളിച്ചു പോവും. അത് കഴിഞ്ഞ് പിറ്റേന്ന് എല്ലാവരെയും പിടിച്ച് ഗ്രൗണ്ടിൽ നിരത്തി ലേഡി ഓഫീസർ പറയും, ഇന്നാണ് ലാസ്റ്റ് ഡേ ട്രെയിനിങ്. അക്കോർഡിംഗ് ടു അവർ ട്രഡീഷൻ നിങ്ങളുടെ മുന്നിൽ കാണുന്ന മല 1 മണിക്കൂറിൽ ഓടിക്കേറി ഇറങ്ങി വരണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സെലക്ഷൻ ഉണ്ടാവൂ. അത് ഫെയിലായ ആർക്കും തന്നെ എൻട്രൻസി അകത്ത് കയറാൻ കഴിയില്ല. മനസ്സിലായോ എല്ലാവർക്കും എന്ന് പറഞ്ഞ് അവരെ മുന്നിൽ ഒരു വരയും വരച്ച് എല്ലാവരെയും റെഡി ആവാൻ പറഞ്ഞ് റെഡി സ്റ്റഡി ഗോ എന്ന് പറയും. പിള്ളേരൊക്കെ ഓടി പിടിച്ച് മല കയറാൻ തുടങ്ങും. ഏകദേശം 100 പേര് കാണും. എല്ലാവരും അങ്ങനെ ഓടി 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 കിതച്ച് അവസാനം അവശനായിട്ട് വീണ്ടും വീണ്ടും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കണ്ണാടി ഹീറോ ഒരു കുഴിയിൽ കാലുവെട്ട് തെറിച്ചു വീണ് അവന്റെ കാലിന്റെ പാത ഓടിയും. അവൻ എഴുന്നേക്കാൻ പറ്റില്ല. അപ്പൊ ഓടിപ്പോന്ന മൂങ്ങനെ വിളിച്ചിട്ട് എന്നെ സഹായിക്കും, എന്നെ എണീപ്പിച്ച് നിർത്ത്, ഞാൻ ഓടണം എന്ന് പറയുമ്പോൾ അവൻ ഐ എം സോറി, എന്നെ കൊണ്ട് കഴിയില്ല, എനിക്ക് തിരിച്ചു പോകണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടിപ്പോ. അടുത്ത് നമ്മുടെ മുടിയൻ ഹീറോ വരുമ്പോൾ കണ്ണാടി അവനോട് എന്റെ കാല് പൊട്ടി, എന്നെ എണീപ്പിക്കടാ, എനിക്ക് ഓടി ജയിക്കണം എന്ന് പറയുമ്പോൾ മുടിയൻ പറയും, എന്നെ കൊണ്ട് കഴിയില്ല, ഞാൻ 1 മണിക്കൂറിൽ തിരിച്ചു പോകണം, നീ വേറെ എന്തെങ്കിലും ചെയ്യുന്നു പറയുമ്പോൾ അവൻ തെറി പറഞ്ഞിട്ട് ഞാൻ നിനക്ക് സോസേജ് തന്നില്ലടാ, നീ തിന്നില്ലടാ എന്ന് പറയുമ്പോൾ മുടിയൻ, സോസേജോ? അത് നിനക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലടാ ഞാൻ അടുത്ത്, പക്ഷെ നീ ആദ്യം എന്നോട് ചോദിച്ചടാ, നീയാണ് തിന്നെന്ന് പറഞ്ഞ് അവൻ മുടിയന്റെ പാൻറ്റി കയറി പിടിക്കും. എന്നിട്ട് എങ്ങനെയെങ്കിലും എന്നെ കൊണ്ടുപോകും, എനിക്ക് ഈ സ്കൂളിൽ ചേർന്നേ പറ്റൂ, എന്നെ സഹായിക്കി, എന്നെ കൊണ്ടുപോകുന്ന് പറയുമ്പോൾ മുടിയനാണെങ്കിൽ ഇത് എന്ത് തലവേദനയാടാ, ഇവൻ എന്തിനപ്പോ കയറി വന്ന്, ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞ് നിൽക്കുമ്പോൾ കണ്ണാടി പറയും, എന്റെ അച്ഛന് ഇറച്ചിക്കടയുണ്ട്, ഞാൻ നിനക്ക് വേണ്ടത്ര ഇറച്ചി, പോത്തോ പന്നിയോ ഏത് വേണമെങ്കിലും ഞാൻ പൊരിച്ചുതരാം, എന്നെ കൊണ്ടുപോകും, വാക്കാണ് എന്നെ കൊണ്ടുപോടാന്ന് പറയുമ്പോൾ നമ്മുടെ മുടിയനാണെങ്കിൽ ഇറച്ചി എന്ന് കേട്ട് കഴിഞ്ഞാൽ അവന്റെ സിരകളിൽ രക്തമൂറും. അവൻ കേറ പുറത്ത്, എന്റെ പുറത്ത് കേറടാന്ന് പറഞ്ഞ് കണ്ണാടിനെയും വിളിച്ച് പുറത്ത് കയറ്റി അവിടെ തന്നെ തെറിച്ചു വീഴും. എന്നിട്ട് പിന്നെ എങ്ങനെയൊക്കെയോ അവനെ പിടിച്ച് വലിച്ച് തൊളത്ത് കയറ്റി അവന്മാരവിടുന്ന് ആ മല കയറാൻ തുടങ്ങുമ്പോൾ കട്ട് ചെയ്ത താഴെ ഗ്രൗണ്ടിൽ അവിടെ എല്ലാവരും തിരിച്ചു വന്നു കഴിഞ്ഞു. ലേഡി ഓഫീസർ, ഇനി എത്ര പേരുണ്ടെന്ന് ചോദിക്കുമ്പോൾ മറ്റേ പോലീസുകാരൻ പറയും, 2 പേരുണ്ട്, 1 മണിക്കൂർ കഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെയാണെങ്കിൽ മുടിയൻ കണ്ണാടിനെയും തൊളത്ത് കയറ്റി മെല്ലെ മെല്ലെ അഴിഞ്ഞഴിഞ്ഞ് 1 മണിക്കൂറായി, ഇനി എന്ത് ചെയ്യൂടാ, പോണോ ഇരിക്കണം എന്ന് പറയുമ്പോൾ വേഗം പോടാ വേഗം പോടാന്ന് പറഞ്ഞ് കണ്ണാടി അവന്റെ തൊളത്ത് തൊത്തി പിടിച്ചിരിപ്പുണ്ട്. അങ്ങനെ വഴിയൊക്കെ റെസ്റ്റ് ചെയ്ത് അവസാനം എങ്ങനെയൊക്കെയോ അവന്മാർ ഗ്രൗണ്ടിലേക്ക് ഓടി വരും. അങ്ങനെ ഗ്രൗണ്ടിൽ വന്ന് കണ്ണാടിനെ ഇറക്കി വിട്ട് യെസ് സാർ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ലേഡി ഓഫീസർ, എന്താ സംഭവിച്ചേ, അവൻ എന്ത് പറ്റിയും ചോദിക്കും. അപ്പൊ കണ്ണാടി, ഞാൻ നിലത്ത് വീണു മാഡം, എന്റെ ആംഗ്ലറ്റ് ഉളുക്കി, അതുകൊണ്ട് ഗിഞ്ചുവാണ് എന്നെ പൊക്കിക്കൊണ്ട് മല കയറി ഇറങ്ങിയത്, ഇത് എന്റെ തെറ്റാണ്, അവനെ യൂണിവേഴ്സിറ്റി എടുക്കണം, ഞാൻ കാരണമാണ് അവൻ ഓടി വരാൻ പറ്റാത്തതെന്ന് കണ്ണാടി പറയും. എന്നിട്ട് എനിക്കും ഒരു പ്രശ്നമില്ല മാഡം, എന്റെ ബോഡി നല്ല കണ്ടീഷനാണ് മാഡം, എന്നെ എടുക്കണം എന്ന് പറയുമ്പോൾ ലേഡി ഓഫീസർ മിണ്ടായിരിക്കണമെന്ന് പറഞ്ഞ് തിരിച്ച് അവിടെയുള്ള ബാക്കിയുള്ള പിള്ളേരോട്, ഇവര് തമ്മി തമ്മി സഹായിക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കൈപൊക്കാൻ പറയും. എല്ലാ അമ്മമാരും കൈപൊക്കും, കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപൊക്കാൻ പറയുമ്പോൾ ആരും കൈപൊക്കില്ല. അപ്പൊ ഓഫീസർ, എല്ലാവരും മുട്ടുത്തി നിലത്തിരിക്കടാ, ഇത്രയും പേരുണ്ടായിട്ടും നിങ്ങൾ പഠിച്ചിട്ടില്ല, ഒരു പോലീസുകാരന്റെ ആദ്യത്തെ കടമ കഷ്ടപ്പെടുന്നവരെ സഹായിക്കുക എന്നുള്ളതാണ്, അതുപോലും അറിയാതെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരനെ തന്നെ നിങ്ങൾ അവഗണിച്ച് നിങ്ങളുടെ കാര്യം മാത്രം നോക്കി 1 മണിക്കൂർ തിരിച്ചെത്തി. പക്ഷെ നിങ്ങളെല്ലാവരും ഫെയിലാണ്, ഓടി കയറ ഒരു തവണ കൂടി മല, എന്നിട്ട് ആര് ജയിക്കുന്നോ അവനേ ഉള്ളൂ അകത്ത് പ്രവേശനം എന്ന് പറയുമ്പോൾ അവന്മാര് വീണ്ടും ഓടാൻ തുടങ്ങും. എന്നിട്ട് ഓഫീസർ ഇവന്മാരടുത്ത് പോയി ഫസ്റ്റ് എയ്ഡ് എടുക്കാൻ പറയുമ്പോൾ നമ്മുടെ മുടിയൻ ചെക്കൻ, ഞങ്ങൾ പാസ്സായ മാഡം ചോദിക്കും. അതിന് ഓഫീസർ തെറി പറഞ്ഞിട്ട് പൊടാന്ന് പറഞ്ഞ് അവരെ ഓടിച്ചുവിടും. നമ്മുടെ പിള്ളേരാണെങ്കിൽ ചിരിച്ച് എടാ പാസ്സായടാ പാസ്സായടാ പടവാടാന്ന് പറഞ്ഞ് 2 കെട്ടിപ്പിടിച്ച് നേരെ അവരെ ക്ലിനിക്കിൽ വരും. എന്നിട്ട് അവിടെ വെച്ചാണ് അവർ സംസാരിക്കുക. മുടിയൻ കണ്ണാടിയോട് നീ എന്തിനാടാ വന്നേന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, ഞാൻ കൈസ്റ്റിലാണ് പഠിച്ച്, ബാക്കിയുള്ളവരൊക്കെ MIT പോയി, എനിക്കെന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യണം, അതുകൊണ്ടാണ് ഞാൻ ഈ പോലീസ് സ്കൂളിൽ വന്ന്. എന്നിട്ട് നീ എന്തിനാ വന്നെന്ന് അവൻ മുടിയനോട് ചോദിക്കുമ്പോൾ മുടിയൻ പറയും, എന്റെ അച്ഛൻ മരിച്ചു, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, കോളേജിന് കൊടുക്കാൻ പൈസ ഇല്ല, സോ ഇവിടെയാണെങ്കിൽ ഫ്രീ ആയിട്ട് പഠിക്കാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് അവൻ പറയും. എന്നിട്ട് എപ്പോഴാണ് എനിക്ക് ഇറച്ചി വാങ്ങിച്ചു തരാന്ന് പറയുമ്പോൾ, നമുക്ക് ഇവിടുന്ന് ഒരു ഗ്യാപ്പ് കിട്ടിയാൽ ഞാൻ വാങ്ങിച്ചുതരാം, നീ പേടിക്കണ്ടെന്ന് കണ്ണാടി. അങ്ങനെ അവിടെ വെച്ചാണ് അവർ ബെസ്റ്റ് ഫ്രണ്ട്സ് ആവുക. മുടിയൻ കൈ കുത്താൻ പറയുമ്പോൾ കണ്ണാടി മെല്ലെ കൈ തൊട്ട് തടവും, നീ എന്ത് രോഗിയാണ് കൈ കുത്താൻ പറഞ്ഞാൽ കുത്തടാന്ന് പറഞ്ഞ് അങ്ങനെ 2 പേരും അവിടുന്ന് കൈ കുത്തി ബടാ ദോസ്താവുമ്പോൾ അവിടുന്ന് ടൈറ്റിൽ
കഴിഞ്ഞിട്ട് മിഡ് നൈറ്റ് റണ്ണേഴ്സ് എന്ന സിനിമ ആരംഭിക്കുന്നു. അത് കഴിയുമ്പോൾ ഇവർ എൻട്രൻസ് കഴിഞ്ഞു, സോ ഇനി പ്ലഡ്ജ് ആണ്. അങ്ങനെ എല്ലാവരും യൂണിഫോം ഇട്ട് അവരെ ഡാഡി മമ്മി പിന്നെ വലിയ വലിയ പോലീസുകാർ അവരെ മുന്നിൽ പ്ലഡ്ജ് പറഞ്ഞ് അവസാനം അവരെ വലിയ പോലീസുകാരന് സല്യൂട്ട് കൊടുക്കും. അങ്ങനെ ഇനി 4 വർഷം നമ്മുടെ പിള്ളേർ പോലീസിന് പഠിക്കാൻ പോവുകയാണ്. ബ്ലാക്ക് ഔട്ട് ചെയ്ത 2 വർഷം കഴിഞ്ഞ് ഈ 2 കൊല്ലവും ഇവർ പോലീസ് സ്കൂളിലായിരുന്നു. അങ്ങനെ ഒരു പ്രഭാതം നേരം വെളുക്കുന്നതിന് മുന്നേ തന്നെ പീം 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 അലാടിക്കാൻ തുടങ്ങും. ഈ 2 വർഷമായിട്ടും ഇവന്മാർ ഈ സമയത്ത് തന്നെ എഴുന്നേറ്റ് എഴുന്നേറ്റ് വെറുത്ത് വെറുത്ത് അവസാനം ഇന്നും കോട്ടുമായിട്ട് വെറുത്ത് എഴുന്നേറ്റ് കുളിച്ച് യൂണിഫോം ഇട്ട് എന്നെങ്കിലും ഒരു ദിവസം നമുക്ക് സാധാരണ മനുഷ്യന്മാരെ ഡ്രസ്സ് ധരിക്കണം, ഒരുപാട് കാലമായി ഒരു കളർ ഡ്രസ്സ് ഇട്ട് എന്നൊക്കെ പറഞ്ഞ് പിറുപിറുത്ത് രണ്ടും കൂടി ക്ലാസ്സിലേക്ക് വരും. രണ്ടും ബഡ്ഡി ബഡ്ഡി ആയതുകൊണ്ട് ഒരേ റൂമിലാണ് അവന്മാർ താമസം. അങ്ങനെ ക്ലാസ്സിൽ വരുമ്പോൾ ഒരു ടെസ്റ്റാണ്. ആ ടെസ്റ്റിൽ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങാൻ ഉള്ള ആദ്യത്തെ 3 പോയിന്റ് എഴുതാൻ പറയും. കണ്ണാടി ഭയങ്കര പഠിപ്പിസ്റ്റാണ്, അവൻ കറക്റ്റായിട്ട് എക്സാമിൻ വിക്ടിം എവിഡൻസ് പിന്നെ ക്രൈം സീൻ ഇത് 3 എഴുതും. നമ്മുടെ മുടിയനാണെങ്കിൽ ഒരുപാട് ആലോചിച്ച് കണ്ടുപിടിച്ച് പാഷൻ സ്ഥിരത വലിയ മനസ്സിന്റെ ഉടമ എന്നൊക്കെ നമ്മളെപ്പോലെ തന്നെ അവൻ വർണ്ണ ഗംഭീരമായിട്ട് എഴുതി വയ്ക്കും. അത് കഴിയുമ്പോൾ ക്ലാസ് തുടങ്ങി. ഇവരെ ചീഫ് മെയിൻ ആയിട്ട് കടത്തൽ കേസിൽ പെൺകുട്ടികളും 13 വയസ്സിന് താഴെയുള്ള ചെറിയ കുട്ടികളുമാണ് ടാർഗറ്റ് ചെയ്യുക. സമയമാണ് കടത്തൽ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കടത്തിക്കൊണ്ടുപോയ ആളെ കില്ലർ കൊല്ലാൻ ചാൻസ് ഉള്ള ആ സമയം 7 മണിക്കൂർ കഴിഞ്ഞാണ്. ആ സമയത്തിന് എന്താ വിളിക്കുക എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മൂങ്ങൻ അവൻ പെട്ടെന്ന് കൈപൊക്കി ഇറ്റ്സ് എ ഗോൾഡൻ ടൈം എന്ന് പറയും. അതിന് ചീഫ് ചിരിച്ചിട്ട് അത് ഹോസ്പിറ്റലിനാണ് അല്ലാതെ മരിച്ച ആൾക്കാരുടെ മണ്ട എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണാടി കൈപൊക്കി ഇറ്റ്സ് എ ക്രിട്ടിക്കൽ ഹൗസ് എന്ന് പറയും. അത് ശരിയായിരിക്കും. എന്നിട്ട് ഇവന്മാര് മൂങ്ങനെ നോക്കി പൂം എന്ന് പറഞ്ഞ് നടുവരൽ പൊക്കി കാണിക്കും. ഇപ്പെടുക്കുന്ന ക്ലാസ് മെയിൻ ആണ് ഈ സിനിമയിലെ, അതുകൊണ്ടാണ് ഞാൻ മുഴുവൻ പറയുന്നത്. സോ ചീഫ് പറയും ഒരു അഡൾട്ട് ഫീമെയിൽ കാണാതായി 7 മണിക്കൂർ കഴിഞ്ഞ അവളെ കൊല്ലാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. സോ അതിനുള്ളിൽ ആ പെണ്ണിനെ രക്ഷപ്പെടുത്തണം. ആ സമയത്താണ് അധിക കൊലപാതകം നടക്കുന്നത്. ഇത് നമ്മുടെ പിള്ളേര് ഭയങ്കര ഷാർപ്പായിട്ട് ശ്രദ്ധിച്ചിരിക്കും. അത് കഴിയുമ്പോൾ കരാട്ടെ ക്ലാസ്. ഒരു സാറ് വന്നിട്ട് ഇപ്പൊ പഠിപ്പിക്കാൻ പോകുന്ന മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞ് ഒരു വോളണ്ടിയറെ വിളിക്കും. നമ്മുടെ മൂങ്ങനെ ഓടി വന്നിട്ട് ഞാൻ റെഡി എന്ന് പറഞ്ഞ് ഒരു കത്തിയും വെച്ച് ആ സാറിനെ കുത്താൻ പോകുമ്പോൾ സാറ് പറയും മെല്ലെ വാടാന്ന്. അങ്ങനെ അവൻ മെല്ലെ മെല്ലെ കുത്താൻ പോകുമ്പോൾ നിങ്ങൾ കൈ രണ്ടും ഇങ്ങനെ മടക്കി വെച്ച് എന്ന് പറഞ്ഞ് അവന്റെ കൈയിടിച്ച് അവന്റെ കൈ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ അവൻ കത്തി താഴെടും. കത്തി അവൻ ഇട്ടില്ലെങ്കിൽ അത് കൈയിന്ന് വലിച്ച് താഴെട്ടാ മതി. ഇയാളെ ക്ലാസ് കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവന്റെ മൂക്കത്ത് കൈപ്പത്തിയും കൊണ്ട് ഒരു കുത്ത്, എന്നിട്ടും വീണില്ലെങ്കിൽ കഴുത്തിനൊരു കുത്ത്. അവൻ കുത്ത് കിട്ടിയ പോലെ തെറിച്ച് വീഴും. എന്നിട്ട് എണീറ്റ് വന്ന് എല്ലാവരോടും കൈയടിക്കാൻ പറയും. അങ്ങനെ നമ്മുടെ ആൾക്കാർ ചിരിച്ചോണ്ട് കൈയടിക്കും. ഇതൊക്കെ പഠിച്ചിട്ട് ഇനി എന്താ ചെയ്യാൻ പോണെന്ന് പറഞ്ഞ് അത് കഴിയുമ്പോൾ പുറത്ത് വന്ന് ഇവമാര് കുളിക്കാൻ റെഡിയാവുന്ന സമയത്ത് നീ ക്രിസ്മസിന് എന്താ ചെയ്യാൻ പോണെന്ന് നമ്മുടെ മുടിയും ചോദിക്കുമ്പോൾ കണ്ണാടി പറയും വേറെന്താ, നമ്മൾ രണ്ടുപേരും നെറ്റ്കഫേ പോയി തുണ്ട് കാണും, അതന്നെയല്ലേ പരിപാടി. അതിന് മുടിയൻ പറയും ഞാൻ എന്റെ ഗേൾഫ്രണ്ടായിട്ട് പുറത്തു പോകാൻ പോവാണെന്ന്. അതിന് കണ്ണാടി ഞാനല്ലാതെ ഒരു ബോയ്ഫ്രണ്ട് പോലും നിനക്കില്ല, പിന്നെ ഇവിടെ നിന്നുള്ള ഒരു ഗേൾഫ്രണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ മൂങ്ങൻ അവരടുത്ത് വന്ന് യു സ്റ്റുപ്പിഡ് ഫൂൾസ് നിനക്കൊരു കാര്യം അറിയടോ എന്ന് പറഞ്ഞ് അവന്റെ മൊബൈലിൽ ഒരു ചുന്ദരി പെണ്ണിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കും. ഇവന്മാര് ഞെട്ടി നിനക്കെവിടുന്ന് കിട്ടിയടാ ഈ പെണ്ണ്, എവിടുന്ന കണ്ടെന്ന് ചോദിക്കുമ്പോൾ മൂങ്ങൻ നിന്നോടൊന്നും പറയേണ്ട ആവശ്യമില്ലടാ അങ്ങനെയെന്നും പറഞ്ഞ് കൊഞ്ഞനം കാണിച്ചിട്ട് പോകും. ഇവന്മാർ എന്ത് വന്നാലും അവനെ കൊണ്ട് പറയിച്ചേ മതിയാവും, അവൻ എവിടുന്ന കണ്ടെന്ന് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് അടുത്ത കരാട്ടെ ക്ലാസ്സിൽ മുടിയ മൂങ്ങന്റെ കഴുത്തിന് ഇറുക്കി പിടിച്ചിട്ട് സത്യം പറയടാ എവിടുന്ന കണ്ടേ സത്യം പറഞ്ഞോ എന്ന് പറയുമ്പോൾ അവന് ശ്വാസം മുട്ടി അവൻ തുറന്നു പറയും ഒക്ടോഗോൺ, ഒക്ടോഗോൺ ക്ലബ്ബിൽ വെച്ചാണ് ഞാൻ കണ്ടത്. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് ഇവന്മാർ പുറത്തു വരുമ്പോൾ കണ്ണാടി പറയും ആ ക്ലബ്ബിൽ പോകണമെങ്കിൽ ഒരു ഡ്രിങ്ക്സിന് തന്നെ $30 ആണ്, നമ്മുടെ കയ്യിൽ ആ പൈസ ഇല്ല എന്താടാ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ മുടിയൻ പറയും നമുക്ക് ഡ്രിങ്ക്സ് വാങ്ങിക്കേണ്ട, അതിന്റെ ആവശ്യമില്ല, പെണ്ണുങ്ങളെ മടക്കണമെങ്കിൽ പൈസ കാണിക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് ചിരിച്ച് കാണിച്ചാൽ മതിയെന്ന് എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നീ ഒന്ന് ചിരിച്ച് കാണിച്ചെന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണാടി ഈന്ന് പല്ല് മുഴുവൻ 32 പല്ലും പുറത്ത് കാണിക്കും. നിനക്ക് ഇത്രയും പല്ലുണ്ടോ, ഞാൻ ഇപ്പോഴാണ് കാണുന്നത്, എന്തായാലും സൈഡ് 2 അടക്കി എന്നിട്ട് നോക്കാന്ന് പറയും. അങ്ങനെ അവൻ ക്ലോസ് ചെയ്ത് വരുമ്പോൾ ഇത് പഴയതിലും മോശമാണ്, നിനക്ക് ചിരിക്കാൻ അറിയാൻ പാടില്ല, നിന്നെക്കാളും ഭേദം ആ മൂങ്ങനാന്ന് പറയുമ്പോൾ കണ്ണാടി ചിരിച്ചിട്ട് അവൻ വയസ്സനാണ് തന്ത, അവന്റെ മോന്ത കണ്ടാലും മതി എന്ന് പറഞ്ഞ് ഇവൻ ചെറുതായിട്ട് ചിരിക്കുമ്പോൾ നമ്മുടെ മുടിയൻ സൂപ്പർ ഇങ്ങനെ തന്നെ നിന്നാൽ മതി, ഈ ചിരി പെണ്ണുങ്ങൾക്ക് ഇഷ്ടമാവും, നമുക്ക് കിട്ടും, എത്ര പെണ്ണ് വേണേലും കിട്ടുമെന്ന് പറഞ്ഞ് അവന്മാർ ബാങ്ക് ബാങ്ക് അടിച്ചിട്ട് നേരെ വന്ന് നന്നായിട്ട് കുളിച്ചിട്ട് ഏത് ഡ്രസ്സ് ഇടാന്ന് പറഞ്ഞ് തപ്പി നോക്കുമ്പോൾ ഇവന്മാരടുത്ത് പഴയ പജാമയെ കാണുള്ളൂ. സോ വഴിയുണ്ടെന്ന് പറഞ്ഞ് മുടിയൻ കണ്ണാടിനെയും വിളിച്ചിട്ട് നേരെ മൂങ്ങന്റെ മുറിയിലേക്ക് വരും. അങ്ങനെ വന്ന് അവന്റെ കബേർഡിൽ ഒരു തുണി കണ്ട ഉടനെ കണ്ണാടി അത് എടുത്തിട്ട് അവിടെ നിന്ന് ഓടിപ്പോകും. രണ്ടാമത് നമ്മുടെ മുടിയൻ അവനും ഒരു തുണി എടുത്തിട്ട് ഇത് മതി ഞാൻ കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ മൂങ്ങൻ നീ എന്തിനാണ് എന്റെ തുണി കൊണ്ടുപോണേ, അതിന് മുടിയൻ നമ്മൾ ഫ്രണ്ട്സ് അല്ലേ പിന്നെ എന്താ തുണി എടുത്താ, അതിന് മൂങ്ങൻ പറ്റില്ല നീ എപ്പോഴെ ഫ്രണ്ടായേ എനിക്കറിയാൻ പാടില്ല എന്ന്. അപ്പൊ അവസാനം മുടിയൻ നിനക്ക് എന്താ വേണ്ട പറയും ഞാൻ ചെയ്തുതരാന്ന് പറയും. അതിന് മൂങ്ങൻ എന്നാ ജൂഡോ ക്ലാസ്സിൽ വെച്ച് എല്ലാരെ മുന്നിൽ വെച്ച് നീ തോക്കണം എന്നാ ഓക്കെ എന്ന് പറയുമ്പോൾ ഇവൻ കണ്ണും കാണിച്ച് ഓക്കെ എന്ന് പറഞ്ഞ് ഇറങ്ങി വരും. എന്നിട്ട് നമ്മളെപ്പോലെ തന്നെ മണത്തിന് വേണ്ടി റൂം സ്പ്രേയോ ഹാൻഡ് വാഷോ എന്തോ ഒരു സാധനം എടുത്ത് ചുറ്റുമടിച്ച് ആ മണം പിടിക്കും. എന്നിട്ട് വളരെ നല്ല കുട്ടികളെ പോലെ ഒരു ദിവസത്തെ ലീവ് വേണം, ഒന്ന് നാട് കണ്ട് സന്തോഷിക്കാൻ വേണ്ടിയാണ് എന്നും പറഞ്ഞ് അവരെ ചീഫിന് ഒരു ലീവ് ലെറ്ററും കൊടുത്ത് നമ്മുടെ കണ്ണാടിയാണെങ്കിൽ ചിരിച്ചോണ്ട് നല്ലവനെ പോലെ നിൽപ്പുണ്ട്. ചീഫ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കൂടാ പുറത്തു പോയി ചോദിക്കുമ്പോൾ നോ സാർ എന്നും പറഞ്ഞ് പെർമിഷൻ വാങ്ങി അവന്മാരവിടെ നിന്ന് ഇറങ്ങും. അങ്ങനെ പുറത്തുമാർക്ക് വേണ്ടി ഒരു ബസ് കാത്തുവെപ്പുണ്ടാവും ടൗണിൽ പോണേ. ഇവന്മാർ ഇറങ്ങി വരുമ്പോഴത്തേനും ആ ബസ് എടുക്കും, ഓടി പിടിച്ച് ആ ബസ്സിൽ കയറി നേരെ അവന്മാർ ടൗണിൽ വരും. അവിടെയാണ് ആ ഒക്ടഗോൺ ക്ലബ്ബ്. ആ ക്ലബിനകത്ത് വന്ന് ഐഡി കാർഡ് ചോദിക്കുമ്പോൾ ഇവന്മാർ പോലീസുകാരുടെ കാർഡ് എടുത്ത് കാണിക്കും. പോലീസിനകത്തേക്ക് വിടില്ല എന്ന് പറഞ്ഞ് ആ സെക്യൂരിറ്റി നിൽക്കുമ്പോഴത്തേനും അങ്ങോട്ടൊരു സെലിബ്രിറ്റി വരും. അതൊരു വലിയ പാട്ടുകാരനോ ഡാൻസുകാരനോ എന്തോ ഒരു സംഭവമാണ്. നമ്മുടെ പിള്ളേരും അവന്റെ വലിയൊരു ഫാൻസാണ്. അവനെ കണ്ടതും ഇവന്മാർ നിലവിളിച്ച് അവന് കൈയൊക്കെ കൊടുത്ത് യു റോക്ക് എന്ന് പറഞ്ഞ് ആ ഗ്യാപ്പിന് ഇവന്മാർ ക്ലബിനകത്തേക്ക് കിടക്കും. ലിഫ്റ്റിൽ കയറി അവിടുത്തെ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇത്തട പച്ച
അതടാ മാഞ്ഞ എന്റെ പൊന്നെ ഇത്രയും പെമ്പിള്ളേരോ സൂപ്പർ സലാഡാ പൊളിച്ച് മൊത്തേന്ന് പറഞ്ഞ് ഇവന്മാര് പുറത്തേക്ക് വരുമ്പോ അവിടെ വേറെയും നിറച്ച് പെമ്പിള്ളേര് എല്ലാവരും ടിവിയിലും സീരിയലിലും അഭിനയിക്കുന്ന പെമ്പിള്ളേരായിരിക്കും. ഒരു പെണ്ണാണെങ്കിൽ കണ്ണാടിയുടെ കയ്യിൽ വന്ന് മുട്ടിട്ട് പോകും. തകർക്കണോടാ തമ്മള് നമുക്ക് പറ്റിയ രണ്ടെണ്ണത്തിന്റെ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് ഇവന്മാര് ഡാൻസ് നടക്കുന്ന സ്ഥലത്തേക്ക് വരും. എന്നിട്ട് കണ്ണാടി മെല്ലെ മെല്ലെ ഉരുണ്ടുരുണ്ട് യോ യോ എന്ന് പറഞ്ഞ് പെണ്ണുങ്ങൾ എങ്ങനെയെങ്കിലും അവന്റെ ഭാഗത്തേക്ക് തിരിക്കാൻ നോക്കുമ്പോൾ പെണ്ണുങ്ങളാണെങ്കിൽ അവനെ കണ്ടോടനെ ഓടും. ഇവിടെ നമ്മുടെ ചുള്ളൻ മുടിയൻ അവ മെല്ലെ നൈസായിട്ട് ഒരു പെണ്ണിനെ അവളുടെ അടുത്ത് വന്ന് ഓരോന്ന് സൊള്ളി നിന്റെ പേരെന്താ ചോദിക്കുമ്പോൾ ആ പെണ്ണുവിനെ കണ്ടോടനെ മനസ്സിലാക്കും നീ മിലിറ്ററി പോലീസ് ആണോ എന്ന്. അതിന് അവൻ പറയും ഇല്ല ഞാൻ പഠിക്കുന്നേ ഉള്ളൂ ഇനിയും പോലീസ് ആയിട്ടില്ല എന്ന്. അതിനവൾ ഓ നീ ഒരു പോലീസുകാരനാണോ എന്നാ കാര്യമില്ല എന്ന് പറഞ്ഞ് ഫോൺ എടുത്തിട്ട് അവിടുന്ന് മാറിപ്പോ. നമ്മുടെ കണ്ണാടിയാണെങ്കിൽ ഒരു പെണ്ണിനെ ഫോളോ ചെയ്ത് അവസാനം ബാത്റൂം വരെ വന്നു. അവളവനെ കണ്ടോടനെ തിരിച്ച് ബാത്റൂമിനകത്തേക്ക് തന്നെ ഓടിപ്പോകും. അപ്പൊ വേറൊരു പെണ്ണ് കുടിച്ച് പൂസായിട്ട് ഇവന്റെ മേത്ത് വന്ന് വീണ് ഇവനെ കണ്ടോടനെ കവളത്തൊക്കെ കിള്ളി യു ആർ സോ ക്യൂട്ട് വാ ഡാൻസ് കളിക്കാന്ന് പറഞ്ഞ് അവനെ വിളിച്ചോണ്ട് പോകും. കണ്ണാടിനെ വിളിച്ചോണ്ട് പോകുന്ന കാണുമ്പോൾ നമ്മുടെ മുടിയൻ ഓ അപ്പൊ എന്റെ പെണ്ണ് എവിടാ അവൻ ഇനി എന്ത് ചെയ്യുന്നു പറഞ്ഞ് ചുറ്റും തെറി പറഞ്ഞ് നടക്കുമ്പോ നമ്മുടെ മുടിയൻ ആ കിട്ടിയ പെണ്ണുമായിട്ട് ഡാൻസും കൂത്തും. പെട്ടെന്ന് നല്ല ഓയരുള്ള ഒരുത്തൻ അവൻ വന്ന് ആ പെണ്ണിനെയും പൊക്കിയെടുത്തോണ്ട് പോകും. അവനാണ് അവളുടെ ബോയ് ഫ്രണ്ട്. അവനെ കണ്ടോടനെ നമ്മുടെ ആളൊരു വണക്കം വെച്ച് തലകുനിച്ച് അവക്കൊരു ടാറ്റിയും കൊടുത്ത് പറഞ്ഞുവിടും. നമ്മുടെ മുടിയൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് അവസാനം ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു പെണ്ണിനെ കണ്ടുപിടിക്കും. എന്നിട്ട് അവളെ മെല്ലെ ട്യൂൺ ചെയ്യാൻ വേണ്ടി ഹേയ് നിന്റെ പേരെന്താ നീ എവിടുന്ന വരുന്നേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ ചിരിച്ചിട്ട് നീ എന്ത് ജോലിയെ ചെയ്യണേന്ന് ചോദിക്കും. അതിന് നമ്മുടെ ആള് ഞാനിപ്പോ പോലീസിന് പഠിക്കാന്ന് പറയുമ്പോൾ ആ പെണ്ണ് സോ നീ ഒരു പോലീസുകാരനാവാൻ പോവാണല്ലേ. അവൾ ചിരിച്ച് അവന്റെ ചെവി വന്നിട്ട് നീ ജീവിതകാലം മുഴുവൻ പിച്ചക്കാരനായിട്ട് ജീവിക്കുള്ളൂ നീ ഒരു പോലീസാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് മാറിപ്പോ. നമ്മുടെ മുടിയൻ ചെക്കൻ അവനാണെങ്കിൽ അത് കേട്ട് ഭയങ്കര അപ്സെറ്റ് ആയിട്ട് അവന്റെ എതിരെയുള്ള ഒരുപാട് പെമ്പിള്ളേര് ചെക്കന്മാര് അവരെ കടിച്ചു പൊളിക്കുന്നുണ്ട്. പക്ഷെ ഇവന് മാത്രം ആരും കൂട്ടില്ല. ഒരു പോലീസ് ആവുന്നത് ഇത്രയും തെറ്റാണെന്ന് പറഞ്ഞ് അവസാനം പെണ്ണ് കിട്ടാതെ രണ്ടെണ്ണം പുറത്തൊരു കഫേ വന്ന് ചായം കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഒരു കൊച്ചിനെ കടത്തിയ കേസ് അത് ടി വി ഓടുന്നുണ്ടാവും. മുടിയൻ പറയും നമ്മൾ ചെയ്ത് തെറ്റാണോ ഈ പോലീസിന് പഠിക്കുന്നത്. കാരണം ഞാനോ നീയോ ഇഷ്ടപ്പെട്ടല്ല വന്ന് സാഹചര്യം നമ്മളെ കൊണ്ടെത്തിച്ചാണ്. ഇപ്പൊ തന്നെ 2 വർഷം കഴിഞ്ഞു. ജീവിതകാലം മുഴുവൻ ഇങ്ങനത്തെ ഒരു എൻജോയ്മെന്റും ഇല്ലാതെ നമ്മൾ ജീവിക്കേണ്ടി വരും. ഇനിയിപ്പോ എന്താ ചെയ്യാൻ പറ്റുമെന്ന് മുടിയൻ ചോദിക്കുമ്പോൾ കണ്ണാടി വിഷയം മാറ്റി ശരി നമുക്ക് ക്രിസ്മസിന് എന്താ പ്ലാൻ ചെയ്യാം. ഞാൻ നിനക്ക് ഇറ്റാലിയൻ ഫുഡ് വാങ്ങിച്ചരാം നീ വിഷമിക്കേണ്ടെന്ന് അവൻ പറയും. അതിന് മുടിയൻ ശരി വാ പുറത്തു വാ എനിക്ക് ബോറടിച്ചു തുടങ്ങി വല്ല നെറ്റിലും പോയി പെണ്ണുങ്ങളെ സെർച്ച് ചെയ്യാന്ന് പറഞ്ഞ് ഇവന്മാരെ രണ്ടും ബൂം ബൂം വെച്ച് പുറത്തു വരുമ്പോൾ ഒരു പിങ്ക് കോട്ടിട്ട സുന്ദരിയായ പെണ്ണ് ഇവന്മാരെ ക്രോസ് ചെയ്തു പോകും. ഒരു സെക്കൻഡ് രണ്ടും സ്തംഭിച്ച് നിന്ന് മച്ചാനെ ദൈവം നമുക്ക് അവസാനമായിട്ട് ഒരു ചാൻസ് തന്നിരിക്കുകയാണ് അവൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഉറപ്പാണ് നമ്മൾ അവളെ ഫോളോ ചെയ്യും എന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടി കൈവച്ചിട്ട് തിരിഞ്ഞോക്ക് ടേൺ അറൗണ്ട് അവസാനം അവൾ തിരിഞ്ഞോക്കും. യെസ് പൊളിച്ചട നമ്മൾ ഉറപ്പായിട്ട് ഫോളോ ചെയ്ത് പോകണം ഇത് ലാസ്റ്റ് ചാൻസാന്ന് പറഞ്ഞ് ഇവന്മാർ മെല്ലെ അവളെ ഫോളോ ചെയ്ത് വരും. അങ്ങനെ ഒരു കോർണറിലെത്തുമ്പോൾ ഇവന്മാർക്കൊരു സംശയം നമ്മളെന്നെ പോലീസുകാരാണ് നമ്മളിങ്ങനെ ഫോളോ ചെയ്ത് പോയാൽ അത് വലിയ കേസാവില്ല എന്തായാലും നീ പോയി സംസാരിക്കുക അല്ല നീ വേണ്ട ഞാൻ പോയി സംസാരിക്കുക അല്ല ഞാൻ വേണ്ട നീ പോയി സംസാരിക്കുക എന്ന് പറഞ്ഞ് രണ്ടും കൂടി കുറെ നേരം സംസാരിച്ച് അവസാനം ഒരു ഇറക്കത്തി വരുമ്പോൾ നമുക്ക് അത്തള പിത്തള തവളാച്ച് കളിക്കാം ആരാണോ ജയിക്കുന്നത് അവൻ പോയിട്ട് ആ പെണ്ണിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി വിരലം നീട്ടി കളിക്കാൻ തുടങ്ങും. ഈ സമയത്ത് ആ പിങ്കി പെണ്ണ് നടന്നു പോകുന്ന വഴിയിലെ ഒരു വാൻ അവളെ ഫോളോ ചെയ്യും. എന്നിട്ട് അതിൽ നിന്ന് ഒരുത്തൻ അവളെ തലക്കിട്ട് ഒരടിയും കൊടുത്ത് പെണ്ണിനെ വലിച്ച് വണ്ടിയിലിട്ട് കൊണ്ടുപോകും. ഇവന്മാർ കളിച്ചു ആര് ജയിച്ചു ആര് തോറ്റു എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ആ പെണ്ണിനെ ആരൊക്കെയോ ചേർന്ന് വണ്ടി വലിച്ചിട്ട് കൊണ്ടുപോകുന്നു. രണ്ടും കൂടി ആ വണ്ടിയുടെ പുറകെ ഓടും ഓടി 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 കൈ കിട്ടിയിടാന്ന് പറയുമ്പോഴത്തേനും അവന്മാർ വെട്ടിത്തിരിച്ച് ഹൈവേ കയറി ഒരൊറ്റപെടലാണ്. ഓടി ഓടി നമ്മുടെ പിള്ളേര് കിതച്ച് ഓടി വന്ന് ഛർദ്ദിക്കാൻ തുടങ്ങും. ഇനി എന്താണ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവന്മാര് എമർജൻസിക്ക് വിളിക്കും. എന്നിട്ട് ഞങ്ങളുടെ മുന്നേ ഉണ്ടായിരുന്ന ഒരു പെണ്ണിനെ ആരൊക്കെയോ തട്ടിക്കൊണ്ടുപോയി ഒരു വാനി കെട്ടിയാണ് കൊണ്ടുപോയത് ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടു പക്ഷേ ഞങ്ങൾക്ക് അവളെ നേരിട്ട് അറിയില്ല. അപ്പൊ പോലീസുകാർ ആ വണ്ടിയുടെ നമ്പർ എന്താന്ന് ചോദിക്കുമ്പോൾ കണ്ണാടി ഫോൺ തട്ടി വാങ്ങിയിട്ട് 8338 ഒരു ഗ്രീൻ സ്റ്റാരക്സ് വാനാണ് ഞാൻ കണ്ടിരുന്നു എന്ന് പറയും. പോലീസുകാർ ചെക്ക് ചെയ്തിട്ട് സോറി സാർ അങ്ങനെ ഒരു വണ്ടിയേ ഇല്ലാന്ന് പറയും. അപ്പൊ അവൻ നമ്പർ മാറ്റി മാറ്റി പറയും പക്ഷേ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് പോലീസുകാർ അങ്ങനത്തെ ഒരു വണ്ടിയേ ഇല്ലാന്ന് പറയും. എന്നിട്ട് പോലീസുകാർ അവരെ പെട്രോൾ കാർ വരുന്നവരെ ഇവരെ രണ്ടുപേരെയും അവിടെ തന്നെ വെയിറ്റ് ചെയ്യാൻ പറയും. പോലീസിന്റെ വണ്ടി വരാൻ ഇനിയും 10 മിനിറ്റ് ഉണ്ട് സോ അതിനു മുന്നേ നമുക്കൊരു കംപ്ലൈന്റ് ചെയ്യണം അടുത്തുള്ള സ്റ്റേഷനിൽ അതാണ് പ്രോട്ടോകോൾ എന്ന് പറഞ്ഞിട്ട് ഇവന്മാര് ടൈം സെറ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് ഓടും. ഇവന്മാര് വരുന്ന സമയത്ത് തന്നെ ഒരുപാട് പോലീസുകാർ ആ സ്റ്റേഷൻ വിട്ട് പോകുന്നുണ്ട്. ഇവന്മാര് സ്റ്റേഷനിൽ വന്ന് മിസ്സിംഗ് കേസൊക്കെ എടുക്കുന്ന ആരാൻ ചോദിക്കുമ്പോൾ അവിടുത്തെ പോലീസുകാരൻ ഇതുകൊണ്ട് വരുന്ന ആ സാറാണെന്ന് പറയും. അപ്പൊ വേറൊരു മുടിയൻ വരുന്നുണ്ട് അവൻ എന്താ സംഭവം ചോദിക്കുമ്പോൾ ഇവർ പറയും ഞങ്ങൾ പോലീസ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് 2017 ബാച്ച് അതിന് അയാൾ ഞാൻ 99 ബാച്ച് ആണ് പറഞ്ഞോളൂ എന്ന് പറയും. ഇവന്മാര് ഒരു പെൺകുട്ടിനെ തട്ടിക്കൊണ്ടുവന്ന് ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടു ഇപ്പൊ ഏകദേശം 1.5 മണിക്കൂറായി നിങ്ങൾക്ക് അവളെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ ഇവർക്ക് അറിയില്ല. അപ്പൊ ആ മുടിയൻ പോലീസ് ഒരു വലിയ ബിസിനസ്സുകാരന്റെ കൊച്ചുമോനെ കാണാനില്ല ഞങ്ങൾ പോലീസുകാരൊക്കെ അതിനെ അന്വേഷിക്കാൻ പോവാണ് അത് ചീഫിന്റെ ഓർഡർ ആണ് സോ ഞാൻ വന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാന്ന് പറഞ്ഞ് അയാളെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോകും. അപ്പൊ ഇവന്മാരാണെങ്കിൽ 7 മണിക്കൂർ കഴിഞ്ഞ ആ കൊച്ചിനെ കൊല്ലും അതിനു മുന്നേ രക്ഷിക്കണം എന്ന് പറയുമ്പോൾ പോലീസുകാരെ പറയും നിങ്ങൾ നന്നായി പഠിച്ചിട്ടുണ്ട് പക്ഷേ അതേസമയം നമ്മുടെ ചീഫ് പറയുന്ന ഓർഡർ ആണ് നമ്മൾ ആദ്യം കേൾക്കേണ്ടത് അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് അവൻ ഇറങ്ങിപ്പോകും. ഇവന്മാരാണെങ്കിൽ അയാൾ തിരിച്ചു വരാൻ ഇനി ഒരുപാട് സമയമാവും നമ്മൾ മാത്രമേ അവളെ കണ്ടുള്ളൂ നമ്മൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ട് അവൾ മരിക്കും. എന്താ ചെയ്യാൻ പറ്റാന്ന് മുടിയൻ ചോദിക്കുമ്പോൾ കണ്ണാടി പറയും CCTV ചെക്ക് ചെയ്യാണെങ്കിൽ ഒരു പക്ഷേ ആ വണ്ടി എങ്ങോട്ടാ പോണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും പക്ഷെ നമുക്ക് CCTV ചെക്ക് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. ഇനി എന്താ ചെയ്യാൻ പറ്റാന്ന് ചോദിക്കുമ്പോൾ മുടിയൻ പറയും നീ ഒരുപാട് ബുദ്ധിയുള്ള കുട്ടിയല്ലേ സ്കൂളിൽ നിന്ന് പഠിച്ചത് ആലോചിച്ച് നോക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടുമെന്ന് പറയുമ്പോൾ കണ്ണാടി ആലോചിച്ചിട്ട് ഇൻവെസ്റ്റിഗേഷന് 3 തരം സോഴ്സ് ആണുള്ളത് വിക്ടിമിനെ എക്സാമിൻ ചെയ്യുക എവിഡൻസ് പിന്നെ ക്രൈം സീൻ. നമുക്കിപ്പോ വിക്ടിമിനെ കുറിച്ച് അറിയില്ല പിന്നെ നമ്മുടെ കയ്യിൽ
കയ്യിൽ എവിഡൻസും ഇല്ല. സോ ക്രൈം സീനാണ് നമ്മൾ എക്സാമിൻ ചെയ്യേണ്ടത്. അതുകൊണ്ട് തിരിച്ച് അവളെ കടത്തിയ അതേ സ്പോട്ടിലേക്ക് നമുക്ക് വീണ്ടും പോകണം. പക്ഷെ അവിടെ നിന്ന് നമുക്ക് വേണ്ടതൊക്കെ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. മുടിയൻ പറയും, നമുക്ക് കിട്ടിയില്ലെങ്കിലും നമ്മൾ ശ്രമിക്കണം, നമുക്ക് ശ്രമിച്ചു നോക്കാം, വാടാന്ന് പറഞ്ഞ് രണ്ടും കൂടി കൈയടിച്ചിട്ട് ആ പെണ്ണിനെ കടത്തിയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു ഓടി വരും. എന്നിട്ട് അവിടെ എവിടെയാണ് വാൻ നിർത്തിയെന്ന് നോക്കിയിട്ട് കണ്ണാടി പറയും, വാൻ ഇവിടെ ഒരുപാട് നേരമായിട്ട് വെയിറ്റിംഗ് ആണെങ്കിൽ ഈ കിഡ്നാപ്പ് ഇതിന് മുന്നേ തന്നെ അവൻ പ്ലാൻ ചെയ്താണ്. പിന്നെയും ചുറ്റും നോക്കുമ്പോൾ ആ പെണ്ണെന്തോ വീട്ടിലേക്ക് വാങ്ങിയിട്ട് പോവായിരുന്നു, ആ സാധനം മിസ്സായി പോയിട്ടുണ്ട്. ഇവർ ഓടിപ്പോയിട്ട് ആ പൊതി തുറന്നു നോക്കും. അതിനകത്ത് ടൊപ്പോക്കി എന്ന് പറഞ്ഞ ഒരു കൊറിയൻ സ്നാക്ക് ഉണ്ടാവും, നമ്മുടെ പാനിപൂരി പോലെ. അവർ കൊറിയക്കാരുടെ സ്നാക്സ് ആണത്. സോ വീട്ടിലുള്ള വേറെ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവളിത് വാങ്ങിച്ചുകൊണ്ട് പോയത്. അവളുടെ അഡ്രസ് അറിയെങ്കിൽ അവിടെയെങ്കിലും പോയി ചെക്ക് ചെയ്യായിരുന്നു. പക്ഷെ അഡ്രസ് ഇല്ലാത്തതുകൊണ്ട് ഇവരെ കൈയുള്ള എവിഡൻസ് ഈ ടൊപ്പോക്കി മാത്രമാണ്. സോ കണ്ണാടി പറയും, ടൊപ്പോക്കി പെട്ടെന്ന് കേടുവരും, അതുകൊണ്ട് വീടിനടുത്തുള്ള കടയിൽ നിന്നാണ് ആരും വാങ്ങിക്കുക. സോ നമുക്ക് ചുറ്റുമുള്ള എല്ലാ ഷോപ്പിലും പോയി ചെക്ക് ചെയ്യാം, അവളെക്കുറിച്ച് ആർക്കെങ്കിലും അറിയും. അങ്ങനെ ഇവന്മാര് ടൊപ്പോക്കി വിൽക്കുന്ന കടകൾ അന്വേഷിച്ച് നടക്കും. അതേസമയം നമ്മുടെ കടത്തിയ പിങ്കി പെണ്ണ് അവളെ വാനി കയറ്റി ഒന്ന് രണ്ട് പേര്, ഒരുത്തൻ അവളുടെ മുഖത്തേക്ക് വെളിച്ചടിക്കുന്നുണ്ട്, വേറൊരുത്തൻ ആ വടിയും വെച്ചിരിപ്പുണ്ട്. ഇവളെ കൊണ്ടുപോകുന്നതിന്റെ ഇടയ്ക്ക് $300 അല്ല, എനിക്ക് $500 വേണമെന്ന് അവൻ ആരോടോ വില വെച്ചുന്നുണ്ട്. കട്ട് ചെയ്ത നമ്മുടെ പിള്ളേര് ഈ ടൊപ്പോക്കി കൊണ്ടുവന്ന് ഓരോ കടയിലും കൊടുത്തിട്ട് ഇത് നിങ്ങളുടെയാണോ നിങ്ങളുടെയാണോ എന്ന് ചോദിക്കുമ്പോൾ ഓരോരുത്തരും പറയും, ഇത് മധുരാണ്, പുളിയാണ്, ഇത് കുഴഞ്ഞിട്ടുണ്ട്, സോ ഇത് ഞങ്ങളുടെയല്ല, വേറെ എവിടെയെങ്കിലും പോയി അന്വേഷിക്കാം. അങ്ങനെ ഒരു മാറി മാറി ഓരോ കടകളായിട്ട് ചെന്ന് അന്വേഷിക്കും. എല്ലാവന്മാരും ഇത് ഞങ്ങളുടെയല്ല, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഇവന്മാരെ ഓടിച്ചുവിടും. അവസാനവന്മാര് എല്ലാ കടകളും അടയ്ക്കേണ്ട സമയമായി, പാതി കടകൾ ഇപ്പൊ തന്നെ അടച്ചു കാണും, ഇതിൽ എവിടെ പോയി തപ്പും, ഇനി എന്താ ചെയ്യാൻ പറ്റുക എന്ന് ചോദിക്കുമ്പോൾ കണ്ണാടി പറയും, നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ചീഫിനെ വിളിച്ചോടാം, എന്നിട്ട് ഈ ക്രൈം സീനെ കുറിച്ച് പറഞ്ഞാൽ മതി, അങ്ങേര് എന്തെങ്കിലും സഹായം തരൂ എന്ന് പറയുമ്പോൾ മുടിയൻ പറയും, നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങേര് അറിഞ്ഞ നമ്മളെ പച്ചത്തെറിയെ പറയുള്ളൂ, മിണ്ടാതിരിക്കി, നമുക്ക് വേറെ എന്തെങ്കിലും വഴി ഉണ്ടാക്കാന്ന് പറയും. എന്നിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇൻവെസ്റ്റിഗേഷന്റെ 3 സോഴ്സ് ഞാൻ എന്താണെന്നറിയാം എഴുതിയത്, പാഷൻ, ടെനാസിറ്റി, വലിയ ഹൃദയം. അപ്പൊ കണ്ണാടി ചിരിച്ചിട്ട്, സത്യമായിട്ടും നീ എന്തൊരു മണ്ടനാടോ, എന്തായാലും വാ നമുക്ക് പോയി കണ്ടുപിടിക്കാന്ന് പറഞ്ഞ് അവന്മാര് വീണ്ടും ഇറങ്ങും ഓരോ കടയെ അന്വേഷിച്ചിട്ട്. അവസാനം ഒരു അമ്മച്ചിയുടെ കടയിൽ വരുമ്പോൾ അവിടെ എന്തോ ഒരു സ്കാലിയോൺ, അത് കാണുമ്പോൾ ഇവരെ പാഴ്സലിലും ആ സാധനം ഉണ്ടായിരുന്നു. ആ അമ്മച്ചിക്ക് ഇത് കൊടുത്തിട്ട് ഇത് നിങ്ങളുടെ കടയിൽ നിന്നാണ് വാങ്ങിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആ അമ്മച്ചി പറയും, അതെ ഇത് ഞങ്ങളുടെ സാധനം തന്നെയാണ്, നിങ്ങൾക്കും വേണമെന്ന് ചോദിക്കുമ്പോൾ ഇവന്മാർ, അതല്ല, ഒരു പെണ്ണ് ഇത് വാങ്ങിച്ചിരുന്നു, അവളൊരു പിങ്ക് കോട്ടാണ് ധരിച്ചിരുന്നത്, കുഞ്ഞ മോന്ത, ഒരു പന്നിയുടെ പോലെ ഇരിക്കും. അതിന് അമ്മച്ചി പറയും, അതെ അങ്ങനെ ഒരു പെണ്ണ് എല്ലാ ദിവസവും രാത്രി വരാറുണ്ട്, നല്ല ഉയരമുണ്ടല്ലേ എന്ന് പറയുമ്പോൾ, അതെ ഉയരമുണ്ട്, എനിക്ക് അവളുടെ വീട് അറിയില്ല, പക്ഷെ അവൾ വർക്ക് ചെയ്യുന്ന ഇവിടെ അടുത്തൊരു ബിൽഡിങ്ങിന്റെ താഴെയാണ്, അവിടെയാണെന്നും പറഞ്ഞ് ആ അമ്മച്ചി കൈ ചൂണ്ടി കാണിക്കും. അങ്ങനെ ഇവന്മാര് നന്ദിയും പറഞ്ഞ് ആ ബിൽഡിങ്ങിന്റെ അടിയിലേക്ക് ഓടി വരും. അവിടെ ബേസ്മെന്റിൽ പോണ ഡോറ് നോക്കിയിട്ട് നമ്മുടെ കണ്ണാടി പറയും, ഇത് ചെവി ക്ലീൻ ചെയ്യണ ഒരു സലൂണാണ്, ഇവിടെ വർക്ക് ചെയ്യുന്ന പെണ്ണുങ്ങൾ എന്തിനും തയ്യാറായിട്ടാണ് വർക്ക് ചെയ്യുക, സോ ഇതൊരു ബ്രോത്തലും കൂടിയാണ്, ഞാൻ എന്തായാലും പോകുന്നില്ല, അവിടെ ചിലപ്പോൾ വൃത്തി ഉണ്ടാവില്ല, നീ പോടാന്ന് അവ മുടിയനെ പറയുമ്പോൾ മുടിയൻ നീയല്ലേ ഇത് കണ്ടുപിടിച്ച്, നീ തന്നെ പോകാൻ പറയും. അപ്പൊ കണ്ണാടി, ഇവിടെ വെച്ചെങ്ങാനും പോലീസ് നമ്മളെ പിടിച്ച, നമ്മൾ ഉറപ്പായും അക്കാഡമിയിൽ നിന്ന് പുറത്താക്കും. അതിന് മുടിയൻ, നീ ഒറ്റയ്ക്കകത്ത് പോ, ഞാൻ പുറത്തുനിന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക, ആരെങ്കിലും വന്നാൽ ഞാൻ വിളിച്ചു പറയാം. അതിന് അവൻ സമ്മതിക്കില്ല. അപ്പൊ വീണ്ടും ഇവര് അത്തള പിത്തള തവളാച്ച് കളിയും. അങ്ങനെ കണ്ണാടി തോക്കുമ്പോൾ അവൻ തന്നെ പോവാന്ന് പറയും. അങ്ങനെ കണ്ണാടി അകത്ത് പോകുമ്പോൾ പുറത്ത് നമ്മുടെ മുടിയൻ ചിരിച്ചിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ചുറ്റിലും നോക്കി നിൽക്കും. അങ്ങനെ കണ്ണാടി അകത്ത് വന്നിട്ട് അവിടുത്തെ CCTV അവനൊരു ഹായ് കൊടുക്കുമ്പോൾ ഒരു ഗുണ്ടൻ വന്ന് ഡോർ തുറന്ന് അവൻ അകത്തേക്ക് വിളിക്കും. ഇവൻ അകത്ത് വന്ന്, ഞാൻ അങ്ങനത്തെ ആളല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ ഗുണ്ടൻ നേരെ 3 റൂമിലേക്ക് പോകാൻ പറയും. പിന്നെ ഒന്നും പറയില്ല, നേരെ 3 റൂമിലേക്ക് പോയിക്കോ. ഇവൻ പോണ വഴിയിൽ പല സീനും കണ്ട് ചിരിച്ചിട്ട് നേരെ അകത്ത് പോകുമ്പോൾ ഇവിടെ പുറത്ത് നമ്മുടെ മുടിയൻ അവനൊരുത്തം കടയിരുന്ന് നൂഡിൽസ് വലിച്ച് കുടിച്ച് തിന്നുന്നത് കാണും. ഇവനെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അത് വെറും നൂഡിൽസ് ആണ്, കുഴപ്പമില്ല, കൺട്രോൾ കൺട്രോൾ, ഞാൻ ഇവിടുന്ന് മാറിയാവാൻ പെടും എന്ന് പറഞ്ഞ് ഇവൻ കൺട്രോൾ ചെയ്ത് നിൽക്കുമ്പോൾ അടുത്തത് അവനൊരു സോസേജ് എടുത്ത് തിന്നാൻ തുടങ്ങും. അത് കണ്ട് ഇവന് സഹിക്കില്ല, വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞ് അവൻ നേരെ ആ കോഫി ഷോപ്പിൽ പോകും. അപ്പൊ ഇവിടെ നമ്മുടെ കണ്ണാടി അവന്റെ മുറിയിലേക്ക് ആ പഴയ ഗുണ്ടം വരും. എന്നിട്ട് ഏത് പെണ്ണിനെയാ നീ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ കണ്ണാടി പറയും, നല്ല ഉയരമുള്ള മെലിഞ്ഞ പെണ്ണ്, കുഞ്ഞ മോന്ത. അതിന് ഗുണ്ടം ചിരിച്ചിട്ട് ഓക്കെ എന്ന് പറഞ്ഞ് അകത്ത് പോയി വേറെ ഏതോ ഒരു സുന്ദരിയായ പെണ്ണിനെ പറഞ്ഞോളൂ. അവൾ കയ്യിൽ നിറയെ കുറെ സാധനങ്ങൾ കൊണ്ടുവന്ന്, നീ എവിടെ ആർമി സ്കൂളിലാണ് പഠിക്കുന്നത്, സുന്ദരനാണല്ലോ, വായോ ഇരിക്കുന്നു പറഞ്ഞ് അവളെ മടിയിൽ കിടക്കാൻ പറയും. അങ്ങനെ നമ്മുടെ ചെക്കൻ അവളെ മടിയിൽ കിടന്ന് ഒരു ഉമ്മ വെക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് കിടക്കുമ്പോൾ അവൾ അവന്റെ ചെവി ക്ലീനാക്കാൻ വേണ്ടി ഒരു ബഡ്സ് എടുക്കും, അത് സ്റ്റെറിലൈസ് ചെയ്തിട്ട് ഇട്ടാൽ മതി എന്നവൻ പറയുമ്പോൾ അതിന് ആ പെണ്ണ്, പേടിക്കണ്ട, മിണ്ടാതെ കിടക്ക്, റിലാക്സ്, ഞാൻ എല്ലാം ശരിയാക്കി തരാന്ന് പറയും. അങ്ങനെ അവൻ സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ട് കിടക്കുമ്പോൾ ഇവിടെ പുറത്ത് നമ്മുടെ മുടിയൻ പോലീസ് അങ്ങോട്ട് വരുന്നു കാണും. അവൻ പണി കിട്ടിയെന്നും പറഞ്ഞ് സോസേജ് ഇട്ട് പുറത്തേക്ക് ഓടി വന്ന് നോക്കുമ്പോൾ രണ്ട് പോലീസുകാർ ആ സ്പാൻ്റെ അകത്തേക്ക് കയറിപ്പോകാൻ നിൽക്കുകയാണ്. എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആ പന്നികളെ നിൽക്കടാന്ന് പറഞ്ഞ് വിളിച്ചു പോകും. അപ്പോൾ പോലീസുകാരിലൊരുത്തൻ, സാർ വിട്ടേക്ക്, അതേതോ ഒരു ലോക്കൽ ചെക്കനാണ്, അവനെ വിട്ടേക്കാം, നമുക്ക് വന്ന കാര്യം നോക്കാന്ന് പറയുമ്പോൾ അവൻ നേരെ ഡോറ് തുറന്നിട്ട് എടാ പന്നികളെ എന്ന് വിളിച്ചിട്ട് ഒരൊറ്റ ഓട്ടോ ഓടും. പോലീസ് പുറകെ അവനെ ഓടി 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 തെരുവും താണ്ടി ഓടും. അവനാണെങ്കിൽ പോലീസ് ട്രെയിനിങ്ങിലുള്ളവനാണ്, അവനെ പിടിക്കാൻ ഇവന്മാർ ഓടിയിട്ട് എത്തില്ല. ഇവിടെ നമ്മുടെ ആൾ സുഖിച്ച് കിടക്കുവാണ് മെല്ലെ മെല്ലെ എന്നും പറഞ്ഞ്. പോലീസ് ഓടി ഓടി അവസാനം രണ്ടെണ്ണത്തിനും ശ്വാസം കിട്ടില്ല. അപ്പോൾ കൂടെയുള്ള ഗുണ്ടൻ, സാർ അവന് മനസ്സിലായി കാണും, അവൻ ചെയ്തത് തെറ്റാണെന്ന്, നമുക്ക് വിട്ടിട്ട് തിരിച്ചു പോകാന്ന് പറയുമ്പോൾ നമ്മുടെ ചെക്കൻ തിരിച്ച് ഓടി വന്നിട്ട് എടാ പന്നികളെ ഇവിടെ നോക്ക്, ഞാനുണ്ട്, ധൈര്യം ഉണ്ടെങ്കിൽ പുറകെ വാടാന്ന് പറഞ്ഞ് വീണ്ടും കാണിക്കും കോപ്രായം. വീണ്ടും ഓടും പോലീസ് അവന്റെ പുറകെ. അപ്പൊ ഇവിടെ നമ്മുടെ കണ്ണാടി ചെക്കൻ, അവന് പെട്ടെന്നാണ് ഓർമ്മ വരിക അവൻ എന്തിനാ വന്നേന്ന്. അവൻ മോന്തയ്ക്ക്, സ്വന്തം മോന്തയ്ക്ക് രണ്ട് പൊട്ടീരും കൊടുത്ത്, കുറച്ച് സമയം മുന്നേ ഞാനും എന്റെ കൂട്ടുകാരനും നിങ്ങളുടെ ഈ സ്പാല് വർക്ക് ചെയ്യുന്ന ഒരു പെണ്ണിനെ ആരോ കടത്തിയിട്ട് പോകുന്നു കണ്ടു.
അവക്ക് ചെറിയൊരു മുഖമാണ്, ഒരു അഞ്ചടി 7 ഇഞ്ച് കാണും, ലോങ് ഹെയർ. അതിന് ഈ പെണ്ണ് പറയും, അങ്ങനെ ഒരുപാട് പെണ്ണുണ്ട് ഇവിടെ, നിങ്ങൾ ആരെ പറയണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ കണ്ണാടി, അവൾ ഇന്ന് രാത്രി മിഡ് നൈറ്റിൽ ഇവിടുന്ന് വർക്ക് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അതിന് ആ പെണ്ണ് പറയും, അങ്ങനെയാണെങ്കിൽ യങ് ജങ് ആണോ, ബ്രൗൺ ഹെയർ ഉള്ള പെണ്ണ്? അവൻ പറയും, അതെ അതെ എന്ന്. അതിന് ഈ പെണ്ണ് പേടിച്ചിട്ട്, അയ്യോ അത് യങ് ജങ് ആണ്, അവൾ ആരെ കൊണ്ടുപോയെ, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, കണ്ണാടി പേടിക്കണ്ട, അവൾ അഡ്രസ് ഉണ്ടെങ്കിൽ തന്നാ മതി, ഞങ്ങൾ പോയിട്ട് ചെക്ക് ചെയ്യാന്ന് പറയും. അതിന് ഈ പെണ്ണ് പറയും, അവൾ ചെറുപ്പത്തിലെ വീട്ടിൽ നിന്ന് ഓടിപ്പോയതാണ്, എന്നിട്ടിപ്പോ കൂട്ടുകാരുടെ കൂടെയാണ് താമസിക്കുന്നത്, അവൾക്ക് 17 വയസ്സായിട്ടുള്ളൂ, ഇവിടെ ഇല്ലീഗലായിട്ടാണ് അവൾ വർക്ക് ചെയ്യുന്നത്. ഞാൻ അവളുടെ അഡ്രസ്സ് ആരോടെങ്കിലും ചോദിച്ച് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണ് ഓടിപ്പോയി അഡ്രസ്സും വാങ്ങിച്ചിട്ട് ഇവന് കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ അഡ്രസ്സും വാങ്ങി നമ്മുടെ ആൾ കൂളായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ പോലീസുകാർ ആ കാറും കണ്ടവൻ ഞെട്ടി നിൽക്കുമ്പോൾ മുടിയൻ ഓടി വന്നിട്ട് വാടാ വാടാ പോലീസ് ഉണ്ടാ വാടാ വാടാ എന്ന് പറഞ്ഞ് അവനെയും വിളിച്ച് ഓടാൻ തുടങ്ങും. അങ്ങനെ അവന്മാർ ശ്വാസം പിടിച്ച് ഓടി ഓടി അവസാനം ആ പെണ്ണ് തന്ന അഡ്രസ്സിലേക്ക് വരും. അവിടെ ചെന്ന് കഥവി മുട്ടി നോക്കുമ്പോൾ ഏതോ ഒരു ചെക്കൻ മെല്ലെ കഥവ് തുറന്നിട്ട് നിങ്ങൾ കാര്യം വേണ്ട എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ആൾക്കാർ പറയും, യങ് ജങ് ഇവിടെയാണ് താമസിക്കുന്നത്, എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിന് ആ ചെക്കൻ കയ്യിലൊരു കത്തിയും വെച്ച് നിങ്ങളാരാണ്, നിങ്ങൾ എന്തിനാ അവളെ അന്വേഷിക്കണമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പിള്ളേർ പറയും, ഞങ്ങൾ പോലീസുകാരാണ്, യങ് ജങ്ങിനെ കിഡ്നാപ്പ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടു, അകത്ത് വേറെ ആരുള്ളത്, ഞങ്ങൾ അകത്തേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ചെമ്പത്തലയൻ, ഓക്കെ ഞാൻ ഡോറ് തുറക്ക വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞ് ഡോറ് അടച്ചിട്ട് അതിന്റെ പുറകു വാതിലിൽ കൂടെ രക്ഷപ്പെട്ട് ഓടാൻ നോക്കും. അപ്പൊ അതിനകത്ത് തന്നെ വേറൊരു പെണ്ണുണ്ട്, അവ പൊളിച്ച് പുറത്ത് ചാടുന്ന ശബ്ദം കേട്ട് ഇവന്മാരെ ഡോറ് തുറക്കാൻ നിൽക്കുമ്പോൾ ആ അകത്തുണ്ടായിരുന്ന പെണ്ണ് വന്ന് ഡോറ് തുറന്നിട്ട് അവൻ പുറകു വഴി കൂടെ ഓടി രക്ഷപ്പെട്ടു എന്ന് പറയും. നമ്മുടെ പിള്ളേർ വിടില്ല, ഒരുത്തൻ ഫ്രണ്ടിൽ കൂടെ മറ്റവൻ പുറകു വഴി കൂടെ, രണ്ടുപേരും രണ്ടു വഴി കൂടെ വന്ന് നോക്കുമ്പോൾ അവന്റെ അഡ്രസ്സ് കാണില്ല. പിന്നെ ഓരോരുത്തരും ഓരോ വഴി പിരിഞ്ഞ് അവനെ അന്വേഷിച്ച് ഓടി നടക്കും. അപ്പൊ നമ്മുടെ മുടിയൻ, അവൻ ഓടി വരുമ്പോൾ ഒരു കാർ പാർക്കിങ്ങിലെ ലൈറ്റ് തനിയെ ഓഫ് ആവും. ഇവൻ എല്ലാം പാർക്കിങ്ങിലേക്ക് കയറുമ്പോൾ അവിടെ കാറിന്റെ ഇപ്പുറത്തായിട്ട് മറിഞ്ഞ് നിന്ന് കത്തിയും വെച്ച് ആ ചെമ്പത്തലയൻ. അവൻ കണ്ണാടി വന്ന ഉടനെ കണ്ണാടിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി കത്തിയും വീശി വരും. നമ്മുടെ കണ്ണാടി സ്കൂളിൽ പഠിച്ച ആ വിദ്യ, അവന്റെ കയ്യും മറച്ചിട്ട് കഴുത്തിലേക്ക് ഒരൊറ്റ കുത്ത്, ആ കുത്ത് കൊണ്ട ഉടനെ അവൻ ശ്വാസം കിട്ടാതെ കിടന്ന് പെടയുന്നുണ്ടാവും. ഇതെന്ത് പറ്റിയോടോ ചാവു അവൻ. അപ്പൊ തന്നെ മുടിയൻ അങ്ങോട്ട് ഓടി വരും, നീ എന്താണ് ചെയ്തേ, നീ കൊന്നു അവനെ? കണ്ണാടി, എനിക്കറിയില്ല, ഞാൻ പഠിച്ച കാര്യം ചെയ്തേ ഉള്ളൂ, ഇപ്പൊ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി നിൽക്കുമ്പോൾ ശരി നമുക്ക് അവനെ പിടിച്ചു കെട്ടാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അവന്റെ മേത്ത് കയറിയിരുന്ന് അവന്റെ കൈ മടക്കിയിട്ട് എന്തിനാണ് ഞങ്ങളെ കണ്ടപ്പോ ഓടിയെന്ന് ചോദിക്കും. അതിനവൻ പേടിച്ചിട്ടാണെന്ന് പറയുമ്പോൾ നീ തെറ്റ് ചെയ്തുകൊണ്ടാണ് ഓടിയത്, സത്യം പറയേ, ആ പെൺകുട്ടി എവിടെയും ചോദിക്കുമ്പോൾ അവൻ അറിയില്ല എന്ന് പറയും. ഉടനെ അവന്മാര് അവന്റെ ഫോണിൽ എന്തെങ്കിലും കാണുന്ന വെച്ച് ഫോൺ എടുത്ത് നോക്കുമ്പോൾ അതിന് പാസ്വേഡ് ഉണ്ടാവും. സോ അവനെ പിടിച്ചു മടക്കി അതിന്റെ പാസ്വേഡ് ചോദിക്കും, 1111. ഇവന്മാര് ഫോണ് തുറന്ന് നോക്കുമ്പോൾ അതിൽ $1,000 ആരോ ഇവൻ അയച്ചിട്ടുണ്ട്. സോ $1,000 വേണ്ടി ഇവൻ ആ പെൺകുച്ചിനെ വിറ്റു, ഇവന്റെ കൂടെ ഉണ്ടായിരുന്ന പെൺകുച്ചിനെ. നീ അവളെ വിറ്റോടാന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, ഇല്ല, ഞാൻ അവളുടെ പേരും സ്ഥലവും മാത്രമേ പറഞ്ഞു കൊടുത്തുള്ളൂ, വീട്ടിൽ നിന്ന് ഓടി പോകുന്ന കുട്ടികളെ കാണിച്ചു കൊടുത്താൽ അവന്മാർ പൈസ തരും, എനിക്ക് പൈസക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന് അവൻ പറയുമ്പോൾ ഇവന്മാര് കുത്തിനെ പിടിച്ചിട്ട് നിനക്ക് നാണമല്ലേ, നിന്റെ കൂടെ ഉണ്ടായിരുന്ന നിന്നെ വിശ്വസിച്ച കൂട്ടുകാരിയെ തന്നെ ഇങ്ങനെ ഒറ്റിക്കൊടുക്കാൻ, നീ ആർക്കാ വിറ്റെന്ന് ചോദിക്കുമ്പോൾ ചെമ്പം പറയും, എന്റെ കയ്യിലൊരു കാർഡുണ്ട്, അവനാണ് വിറ്റത്. ഇവന്മാർ അവന്റെ പേഴ്സ് എടുത്ത് അതിനകത്തുള്ള കാർഡും പൈസ എടുക്കും. എന്നിട്ട് അവന്മാര് അവരെ പെണ്ണിനെ എന്താ ചെയ്യാൻ പോണെന്ന് ചോദിക്കുമ്പോൾ ഇവൻ അറിയില്ല എന്ന് പറയും. അങ്ങനെ ആ പേഴ്സിലെ കാർഡ് എടുത്ത് അതിലെ അഡ്രസ്സിൽ പോയി ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവന്മാര് നോക്കുമ്പോൾ അത് ചൈനീസ് മാർക്കറ്റ് ആണ്. സോ നമുക്ക് ആദ്യം യഞ്ജുന്റെ പ്ലേസിൽ പോയിട്ട് അവിടെയുള്ള കുട്ടികളെ സമാധാനിപ്പിക്കാം, എന്നിട്ട് പോയി അന്വേഷിക്കാന്ന് പറഞ്ഞ് അവന്മാര് ചെമ്പനെയും കെട്ടിവെച്ച് അവിടെ നിന്ന് ഇറങ്ങും. എന്നിട്ട് യഞ്ജുന്റെ റൂമിൽ വന്ന് അവിടെയുള്ള ബാക്കിയുള്ള പെൺകുട്ടികൾക്ക് അവർക്ക് വേണ്ട ഫുഡും കൊടുത്ത് ഞങ്ങൾ പോലീസുകാരാണ്, പേടിക്കണ്ട, യഞ്ജു എപ്പോഴാണ് വീട്ടിൽ നിന്ന് ഓടിപ്പോയെന്ന് ചോദിക്കുമ്പോൾ 1 വർഷം മുന്നേ. എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അവളെ രണ്ടാനച്ഛൻ അവളെ ഒരുപാട് ഉപദ്രവിക്കുകയായിരുന്നു, അതുകൊണ്ട് പേടിച്ചിട്ടാണ് അവൾ വീട്ടിൽ നിന്ന് ഓടിയത്. അവളിപ്പോൾ എവിടെയാന്ന് അതിലൊരു ചെറിയ പെണ്ണ് ചോദിക്കുമ്പോൾ നമ്മുടെ കണ്ണാടി, പേടിക്കണ്ട, കുറച്ച് ബാഡ് മെൻ അവളുടെ തലക്കടിച്ച് അവളൊരു വണ്ടി കയറ്റി കൊണ്ടുപോയി, അത്രയേ ഉള്ളൂ. അത് കേൾക്കുമ്പോൾ രണ്ട് പെണ്ണുങ്ങളും കിടന്ന് കാറി കരയാൻ തുടങ്ങും. മുടിയൻ കണ്ണാടിനെ തെറി പറഞ്ഞിട്ട് ഇപ്പോഴാണ് പറയുക, എങ്ങനെയൊക്കെ, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ ഉറപ്പായിട്ടും കണ്ടുപിടിക്കും, ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരാന്ന് പറയുമ്പോൾ അതിലെ മൂത്ത പെണ്ണ് നമ്മുടെ മുടിയന്റെ കൈ പിടിച്ചിട്ട്, പ്ലീസ് അവളെ കൊണ്ടുവരണം, അവൾക്ക് ആരുമില്ല, ഞങ്ങൾക്കും ആരുമില്ല, ഞങ്ങൾ പരസ്പരം ഒരു ഫാമിലി പോലെയാണ് കഴിയുന്നത്. അത് കേൾക്കുമ്പോൾ നമ്മുടെ മുടിയൻ ഭയങ്കര സെൻറ്റിയാവും, ഗേൾസ് നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളുടെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ഞങ്ങൾ അവളെ തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് ആ ചെമ്പന്റെ കയ്യിൽ നിന്ന് അടിച്ച പൈസ നിങ്ങൾ വെച്ചോന്ന് പറഞ്ഞ് ഈ കുട്ടികൾക്ക് കൊടുക്കും, എന്നിട്ട് ഇവിടെ താമസിക്കേണ്ട, വേറെ എവിടെയെങ്കിലും പോയി താമസിക്കും, അതാണ് സേഫ് എന്നും പറഞ്ഞ് ഇവരവിടുന്ന് പുറത്തിറങ്ങി ഒരു ടാക്സിയും പിടിച്ച് നേരെ ചൈന ടൗണിലേക്ക് വരും. വരുന്ന വഴിക്ക് കണ്ണാടി പറയും, ഒരാളെ തട്ടിക്കൊണ്ടുപോയ അതെന്തായാലും കേസാവും, പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയ കുട്ടികൾ അവരെ തട്ടിക്കൊണ്ടുപോയ കേസ് കൊടുക്കാൻ ആരുമില്ല, കാരണം ഓൾറെഡി അവർ മിസ്സായതാണ്, അവരെ പിന്നെ ആരും അന്വേഷിക്കില്ല. സോ അത് പ്ലാൻ ചെയ്താണ് അവന്മാർ ആ കുട്ടീനെ പൊക്കിയത്. മുടിയൻ തട്ടിക്കൊണ്ടുപോയ കുട്ടികളെ അവരെന്താ ചെയ്യാൻ പോണ്, കണ്ണാടി പറയും, ഹ്യൂമൻ ട്രാഫിക്കിംഗ്, അവരെ ഓർഗൻസ് മുറിച്ച് വിൽക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിധത്തിൽ ആ പെണ്ണുങ്ങളെ ഉപയോഗിക്കും. അങ്ങനെ ഇവന്മാർ വന്നുകൊണ്ടിരിക്കുമ്പോൾ കട്ട് ചെയ്ത ഏതോ ഒരു അടച്ച വീട്ടിൽ ഇരുട്ട് മുറിയിൽ നമ്മുടെ പിങ്കി പെണ്ണ്, അവക്ക് ബോധം വന്നു, പേടിച്ച് വിറച്ചിരിക്കുമ്പോൾ 2-3 ആൾക്കാർ ഡോറും തുറന്ന് അകത്തേക്ക് വരും. ഇവളൊരു മൂലയ്ക്ക് പോയി ഒളിച്ചിരിക്കും. അപ്പോൾ ഒരു കണ്ണ് തള്ളിയ സൈക്കോ ചിരിച്ചിട്ട് അവളുടെ അടുത്ത് വന്ന് യു ഫക്കിംഗ് ബിച്ച് എന്നും പറഞ്ഞ് അവളെ പിടിച്ച് വലിച്ച് വെട്ടിയിട്ട് വേറൊരുത്തൻ അവളെ പിടിച്ചു വെച്ചോണ്ടിരിക്കുമ്പോൾ ഇവനൊരു ഇഞ്ചക്ഷൻ എടുത്ത് അവളെ വയറ്റി കുത്തിവെക്കും. അതെന്തിനാണെന്നറിയില്ല. എന്നിട്ട് ആ പെണ്ണിന്റെ പേരിൽ ഒരു ഫേക്ക് ഐ ഡി ഉണ്ടാക്കും, ഒരു സ്റ്റുഡന്റ് ആണെന്നുള്ള പേരിൽ. അപ്പൊ ഇവിടെ നമ്മുടെ ചെക്കന്മാരെ കൊണ്ടുവരുന്ന ഡ്രൈവർ പറയും, ഈ ഏരിയ ഭയങ്കര മോശമാണ് പിള്ളേരെ, ഇത് ചൈനീസ് ടൗൺ ആണ്, ഇതിനകത്ത് പോയ പലരും ജീവനോടെ പുറത്തു വന്നിട്ടില്ല, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം നിങ്ങൾ കാര്യം ചെയ്യാന്ന് പറയും. ഇവരകത്ത് പോകുമ്പോൾ അവിടെ കുറെ മൊട്ട റൗഡികൾ, ഇവന്മാരും മെല്ലെ പമ്മിയിരിക്കും, രാത്രി ഒരുപാട് കൊലപാതകങ്ങൾ ഇവിടെ നടപ്പുണ്ട്, സോ ബി കെയർഫുൾ എന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ ഇവന്മാരെ ഒരു സ്ഥലത്ത് ഇറക്കി വിട്ടു പോകും. ഇവന്മാരങ്ങനെ അഡ്രസ്സും തപ്പി ഇതന്നെയാണ് സ്ഥലം എന്ന് പറഞ്ഞ് നേരെ അവിടുത്തെ ഒരു ഹോട്ടലിലേക്ക് വരും. എന്നിട്ട് ആ
ഹോട്ടലിൽ വന്ന് ഒന്നും അറിയാത്ത പോലെ ഇരുന്ന് ഫുഡ് ഓർഡർ ചെയ്ത് ചുറ്റും നോക്കുമ്പോൾ അവിടെ നാല് പേര്, സംശയാസ്പദമായ നാല് പേര് ഇരിക്കുന്ന കാണും. മുടിയൻ ഫോൺ തണ്ടാൻ ചോദിക്കുമ്പോൾ കണ്ണാടി ഫോൺ എടുത്ത് കൊടുക്കും. ഇപ്പം എല്ലാ ഫോണ് തുറന്ന് നോക്കുമ്പോൾ അതിൽ കണ്ണാടിയുടെ മോന്ത, എടാ വഴുക്കുമുണ്ട് നിന്റെ ഫോണല്ല മറ്റേ ചെമ്പന്റെ ഫോണെന്നും പറഞ്ഞ് അവൻ ചെമ്പന്റെ ഫോൺ വാങ്ങിക്കും. എന്നിട്ട് ചെമ്പന്റെ ഫോണിൽ നിന്ന് അവന് പൈസ അയച്ച ആളെ വിളിക്കുമ്പോൾ ഇവിടെ ഇവരടുത്തുള്ള ടേബിളില് ഒരുത്തനാ ഫോൺ എടുക്കും. സോ അവനാണ് പുള്ളി എന്ന് ഇവർക്ക് മനസ്സിലായി. ഇവന്മാര് കോള് കട്ട് ചെയ്യുമ്പോൾ ആ വില്ലൻ ഇവരെ തിരിച്ചു വിളിക്കും. ഈ മണ്ടന്മാർക്കാണെങ്കിൽ അത് സൈലന്റ് ആക്കാനും കഴിഞ്ഞില്ല. സോ മെല്ലെ തിരിഞ്ഞു നോക്കും. നമ്മുടെ ചെക്കന്മാർ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്. പമ്മി പമ്മി, ഇനി എന്ത് ചെയ്യൂടാ, എണീറ്റ് ഓടണോ അത് ഇരിക്കണോ, എന്താ ചെയ്യാന്ന് പറഞ്ഞിരിക്കുമ്പോൾ ആ നാല് പേരും മെല്ലെ എഴുന്നേറ്റ് വരും. എന്നിട്ട് ഇവന്മാരുടെ കഴുത്തിന് പിടിച്ച് ചെവിക്കുന്നുള്ളി തലയിലടിച്ച്, ആരാ നിങ്ങൾ, എവിടുന്നടാ വന്നേ, ചെമ്പന്റെ ഫോൺ എന്താണ് നിന്റെ കയ്യിൽ, സത്യം പറ എവിടുന്ന വന്നേന്ന് പറഞ്ഞ് ഒരുപാട് നേരം ഇട്ട് ആട്ടുമ്പോൾ ചെക്കന്മാർ കുറെ നേരം കൺട്രോൾ ചെയ്ത് നിൽക്കും. തുടങ്ങടാന്ന് പറഞ്ഞ് പിന്നെ പൊരിഞ്ഞാട്ടി എല്ലാ അമ്മമാരെയും വലിച്ചിട്ട് വലിച്ചിട്ട് അവന്മാർ കുത്തും. അറിയാവുന്ന രീതിയിലൊക്കെ സാധനങ്ങൾ എടുത്ത് അടിച്ച് ഒരുത്ത മറ്റവൻ അടിക്കുമ്പോൾ ഇവൻ കയറി അടിച്ച്, ഇവൻ മറ്റവൻ അടിക്കുമ്പോൾ മറ്റവൻ കയറി അടിച്ച്, എങ്ങനെയൊക്കെയോ എല്ലാ അമ്മമാരെയും ഇവന്മാർ അടിച്ചിടും. എന്നിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫോൺ ചെയ്തവില്ല, അവൻ്റെ കൈയും മടക്കി പിടിച്ച്, കണ്ണാടിയാണെങ്കിൽ ഒരു ട്രേ എടുത്ത് നിലത്തടിക്കുന്നുണ്ട്, എന്തിനാന്ന് അറിയാൻ പാടില്ല. അപ്പത്തേനും ആ കടയിലുള്ള ഒരുത്തൻ അവൻ ആർക്കോ ഫോൺ ചെയ്ത് കാര്യം പറയുന്നുണ്ട്. ഇവിടെ ഇവന്മാർ വില്ലനെ പിടിച്ച് എവിടെ പെണ്ണ് നീ എന്താ ചെയ്തെന്ന് ചോദിക്കുമ്പോൾ അവൻ മിണ്ടില്ല. നമ്മുടെ മുടിയൻ ഒരു ലോലിപോപ്പിന്റെ സ്റ്റിക്ക് എടുത്ത് അവൻ്റെ ചന്തി തന്നെ കുത്തി ഇറക്കും. അവൻ അയ്യോ അമ്മേന്ന് നിലവിളിച്ചിട്ട് എന്താടാ ചെയ്യാൻ പോണേ നിങ്ങൾ, എനിക്ക് കാണണമില്ല, സത്യം പറയണം, എന്താടാ ചെയ്യണേ നിങ്ങൾ, എന്നെ വിടറാന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ സത്യം പറഞ്ഞോ ഇല്ലെങ്കിൽ ഇവിടുന്ന് ഇറക്കി വായ കൂടെ പുറത്തു വരുന്നു പറഞ്ഞ് ഇവന്മാരെ മിരട്ടുമ്പോൾ അവൻ പേടിച്ചിട്ട് ഞാൻ പറയാന്ന് പറയും. അങ്ങനെ അവനെയും പിടിച്ചു വലിച്ച് ഇവന്മാരെ ഹോട്ടലിന് പുറത്തേക്ക് വരുമ്പോൾ അപ്പത്തേനും വില്ലൻ ടീമുകൾക്ക് ഈ ന്യൂസ് പോയി, ആരോ നമ്മുടെ മുടിയനെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. എല്ലാവരും വരാൻ പറഞ്ഞിട്ട് ഒരു 10-20 ആൾക്കാർ നേരെ നമ്മുടെ ഹീറോസിനെ പിടിക്കാൻ വരും. നമ്മുടെ പിള്ളേർ ഇറങ്ങി പോകുമ്പോൾ അവന്മാർ കിഡ്നാപ്പ് ചെയ്ത ആ വാൻ കാണും. ഈ കണ്ണൻ അവരെയും വിളിച്ചോണ്ട് പോയി ഒരു ഗേറ്റ് കാണിച്ചു കൊടുക്കും. ഇവരെ ഗേറ്റും തുറന്ന് അകത്ത് പോയി നോക്കുമ്പോൾ അകത്ത് ഒരുപാട് റൂമുകൾ ഭയങ്കര ഇരുട്ട്. ഇവ മുടിയനെയും വില്ലനെയും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് കണ്ണാടി മാത്രം മുകളിലേക്ക് വരും. അവിടെ നിലത്തൊരു ബോട്ടിൽ പൊട്ടിക്കിടക്കുന്ന കാണും. അത് പെൺകുട്ടികൾക്ക് ഉപയോഗിക്കുന്ന എന്തോ ഒരു മരുന്നാണ്. ഇവൻ എന്നിട്ട് അവിടുത്തെ ഒരു മുറിയുടെ അടിയിൽ കൂടെ ടോർച്ചടിക്കുമ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി പെട്ടെന്ന് വന്ന് എന്നെ രക്ഷിക്കണം, എന്നെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, ദയവേത് പ്ലീസ് സേവ് മീ, എന്നെ കൊണ്ട് കഴിയുന്നില്ല, എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് കരയുന്നുണ്ടാവും. അപ്പോൾ ചുറ്റുമുള്ള എല്ലാ മുറിയിൽ നിന്നും ഒരുപാട് പെൺപിള്ളേർ, ഞങ്ങളെ രക്ഷിക്കണേ, ആരെങ്കിലും ഞങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോകുമോ, ഞങ്ങൾ ഓരോരുത്തരായിട്ട് മരിക്കുകയാണെന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ശബ്ദം കേട്ട് മുടിയൻ ആ വില്ലനെ പിടിച്ച് ഇതെന്ത് സ്ഥലമാണ്, ഇവിടെ എന്താ സംഭവിക്കണേന്ന് ചോദിക്കുമ്പോൾ വില്ലൻ ചിരിച്ചിട്ട് ഇവിടെ പെൺകുട്ടികളുടെ മൊട്ടയെടുക്കുന്ന സ്ഥലമാണ്, പക്ഷെ പേടിക്കണ്ട, ആ മൊട്ട എടുത്തു കഴിഞ്ഞാലും അവളന്മാരെ ഉപയോഗിക്കാം. നമ്മുടെ ചെക്കൻ അവൻ്റെ മോന്തയ്ക്ക് ഒരു കുത്തും കൊടുത്ത് നേരെ മുകളിലേക്ക് വരും. കണ്ണാടി എല്ലാ മുറിയും കാണിച്ചിട്ട് എല്ലാത്തിനകത്തും ഓരോ പെൺപിള്ളേരുണ്ട്, എല്ലാവരെയും രക്ഷപ്പെടുത്തണം, എന്തെങ്കിലും ചെയ്യാൻ പറയും. ഇവന്മാരൊരു മുറി തുറന്നു നോക്കുമ്പോൾ അതിനകത്തൊരു കൊച്ചു പെണ്ണ്, അവക്കാണെങ്കിൽ ഭയങ്കര പനി. ഇവർ ബെഡിൽ നോക്കുമ്പോൾ മൊത്തം ചോര. സോ ആ പെൺകുച്ചിനെ വെച്ച് ഇവന്മാരെന്തോ ഓപ്പറേറ്റ് ചെയ്ത് അവളുടെ കയ്യിൽ നിന്ന് എക്സ് എടുത്തിട്ടുണ്ട്, പ്രഗ്നന്റ് ആവാനുള്ള എക്സ് എടുത്തിട്ടുണ്ട്. ഇവളിപ്പോൾ തന്നെ ആശുപത്രി എത്തിക്കണം എന്ന് പറഞ്ഞ് മുടിയൻ അവളെ പിടിച്ച് പൊക്കും. അപ്പം കണ്ണാടി ബാക്കിയുള്ള പെൺപിള്ളേരോ അതിന് മുടിയൻ നമുക്ക് പോലീസിൽ വിളിച്ച് പറയാം, പക്ഷെ അതിനു മുമ്പ് ഇവളെ എത്രയും പെട്ടെന്ന് ആശുപത്രി എത്തിക്കണം, തിരിച്ച് പോലീസുമായിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവന്മാരെ പെൺകുച്ചിനെ എടുത്ത് പുറത്തേക്ക് വരും. അപ്പണ്ട് ഇവന്മാരെ അന്വേഷിച്ചു വന്ന ആ 10-20 പേര് ഇവന്മാരെ പേടിച്ച് പുറകിലേക്ക് വരും. നമ്മുടെ കണ്ണാടി അടുത്തുനിന്ന് ഒരു ശവലെടുത്ത് എല്ലാവരെയും അടിക്കുന്ന പോലെ പിടിച്ചെടുത്തും. എന്നിട്ട് മുടിയനോട് അവിടുന്ന് ആ പെണ്ണിനെയും കൊണ്ട് ഓടി രക്ഷപ്പെടാൻ പറയും, ഞാൻ തടഞ്ഞിർത്താ, നീ പോയിക്കോ. മുടിയൻ അവളെ എടുത്തുകൊണ്ട് ഓട്ടും. അപ്പം ഇവിടെ ഈ റൌഡികളുടെ തലവൻ, അവൻ ഭയങ്കര ഫൈറ്ററാന്ന് തോന്നുന്നുണ്ട്, അവൻ എല്ലാവരെയും തള്ളി മാറ്റി നീ ഏതാടാ പൊടിച്ചേക്കാന്ന് പറഞ്ഞ് നമ്മുടെ കണ്ണാടിയുടെ നേരെ വരും. ഇവിടെ മുടിയൻ ഹീറോ, അവൻ പോയി നോക്കുമ്പോൾ ഡെഡ് എൻഡ്, അവിടെ വഴിയുണ്ടാവില്ല. അപ്പത്തേനും കണ്ണാടിനെ മെയിൻ വില്ലൻ അവൻ്റെ വയറ്റത്തിടിച്ച് കൈയോടിച്ച് നിലത്തിടും. മുടിയൻ ആ പെൺകുച്ചിനെ ഇരുത്തിയിട്ട് നീ പേടിക്കേണ്ട ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഓടി വരും. അപ്പത്തേക്കും കണ്ണാടി അവനൊരു പരുവാക്കി അവന്മാർ. എന്നിട്ട് വില്ലൻ നീ ആരാടാൻ ചോദിക്കുമ്പോൾ മുടിയൻ പറയും, ഞങ്ങൾ പോലീസാണ്, നീ ഇവിടെ വന്ന് പോലീസ് കളിക്കാൻ പാടില്ല, അതും എന്നോട് എന്ന് പറഞ്ഞ് വില്ലൻ നമ്മുടെ മുടിയനെയും വലിച്ചിട്ടടിക്കും. പക്ഷെ മുടിയൻ നമ്മുടെ ചക്കൻ വിട്ടുകൊടുക്കില്ല, അവൻ മാക്സിമം ചെറുത്ത് നിൽക്കും. അവൻ പിടിച്ചെക്കുന്ന ആ സമയം വരെയും വില്ലൻ അവൻ അടിച്ചുകൊണ്ടു തന്നെ ഇരിക്കും. നീയൊക്കെ പോലീസാണല്ലടാന്ന് പറഞ്ഞ് വില്ലൻ ഹീറോന്റെ മോന്തയ്ക്ക് ഒറ്റ ചവിട്ട്, അതോടെ അവൻ ബോധം കെട്ട് വീഴും. ബ്ലാക്ക് ഔട്ട് ചെയ്ത ബോധം വരുമ്പോൾ നമ്മുടെ രണ്ട് പിള്ളേരും അവന്മാരെ അടിച്ച് പരുവാക്കി ഏതോ ഒരു ഇറച്ചിക്കടയെ തൂക്കിയിട്ടിരിക്കുകയാണ്. കണ്ണാടി മെല്ലെ മുടിയനെ വിളിക്കും, പക്ഷെ അവൻ അനക്കുണ്ടാവില്ല. ഇവൻ കാലും വലിഞ്ഞ് ചവിട്ടാൻ നോക്കും, പക്ഷെ എത്തില്ല. അവസാനം നല്ല കാർക്കിച്ച് അവന്റെ മുഖത്ത് തന്നെ തുപ്പുമ്പോൾ നിറച്ചും തുപ്പലായിട്ട് അവൻ എഴുന്നേക്കും. എന്നിട്ട് എന്തെങ്കിലും ചെയ്യടാ, നമുക്കിവിടുന്ന് ഓടി രക്ഷപ്പെടണം, ഇല്ലെങ്കിൽ നമ്മുടെ ഇന്നും അവന്മാരെ ഓർഗൻസ് എടുക്കും. എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ നമ്മുടെ മുടിയൻ തലകീഴായിട്ട് തൂങ്ങിയെന്ന് അവനെ കൊളത്തി വെച്ച ലോക്ക് അത് പറിച്ച് താഴെ വീഴും. എന്നിട്ട് കൈയൊടിഞ്ഞെന്ന് പറഞ്ഞ് നിലവിളിച്ച് കരഞ്ഞിട്ട് അവിടുന്ന് കണ്ണാടിനെ പൊക്കിയെടുത്ത് അവന്റെ കെട്ടുവഴിച്ചിട്ട് രണ്ടുപേരും കൂടി ടീഷർട്ട് ഇട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് പോലീസിനെ പിടിക്കണം, വായോ പുറത്തെന്ന് പറഞ്ഞ് ടോറ് തുറക്കുമ്പോൾ അവിടെ മൊത്തം ഒരു 10-40 റൌഡികൾ വെള്ളം അടിച്ച് കൂർക്കം വലിച്ച് കിടപ്പുണ്ടാവും. ഇവന്മാരെ നൈസായിട്ട് ഒച്ച വയ്ക്കാതെ അവിടുന്ന് എസ്കേപ്പ് ആകാൻ നോക്കുമ്പോൾ പെട്ടെന്ന് ഏതോ ഒരുത്തം വളിവിടും, നീ അവിടെ വിട്ടെ ഞാനവിടെ വിട്ടെന്ന് പറഞ്ഞ് അതിന് ഇവന്മാര് വഴക്ക്. അത് കഴിഞ്ഞ് മെല്ലെ അവിടുന്ന് ഊരാൻ നോക്കുമ്പോൾ നമ്മുടെ മുടിയന്റെ വാച്ചിൽ അലാം അതടിക്കാൻ തുടങ്ങും. ഉടനെ കണ്ണൻ വില്ലൻ അവനൊരു കമ്പി എടുത്ത് ഇവനെ അടിക്കാൻ നേരം നമ്മുടെ കണ്ണാടി അവന്റെ ചെള്ളക്ക് ചവിട്ടി രണ്ടുപേരും കൂടി എല്ലാതുങ്ങളെയും ചവിട്ടി ചവിട്ടി അവിടുന്ന് പുറത്തേക്ക് ഊട്ടി വരും. എല്ലാതുങ്ങൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞ് പേടിച്ച് ഒരേ ബഹളം. അവസാന ഇവന്മാരുടെ പുറകെന്നെ ഊട്ടി ആ തെരുവ് മുഴുവൻ ഓടിയിട്ട് അവന്മാരെ പിടിക്കാൻ നോക്കുമ്പോൾ നമ്മുടെ ചെക്കന്മാര് ഓരോ ഭാഗത്തു നിന്ന് ഓരോ സാധനങ്ങൾ അവന്മാരെ ദേഹത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഓടും. 100 പേര് ആയുധവും കമ്പും വടിയും കൊണ്ട് ചൈന ടൗൺ മുഴുവൻ നമ്മുടെ ചെക്കന്മാരെ ഓട്ടിക്കും. ഇവന്മാര് ജീവൻ കൊടുത്താലും കിട്ടില്ലടാ ഞങ്ങളെന്നും പറഞ്ഞ് ഓട്ടി ഓട്ടി നേരെ പോലീസ് സ്റ്റേഷന് മുന്നിൽ വരും. അപ്പത്തേക്കും മെയിൻ വില്ലൻ അവൻ വാനെടുത്ത്
ഇവന്മാരെ തലയടിച്ച് വീഴ്ത്താൻ വേണ്ടി വരുമ്പോ കറക്റ്റ് ഇവന്മാർ ഓടി സ്റ്റേഷന് മുന്നിയെത്തി. അപ്പൊ വില്ലന്മാര് പെട്ടെന്ന് പെണ്ണുങ്ങളെ മാറ്റണം അല്ലെങ്കിൽ പണിയാവുന്ന പറഞ്ഞ് അവിടുന്ന് തിരിച്ചോടും. നമ്മുടെ പിള്ളേർ ഓടി വന്ന് സ്റ്റേഷനിൽ കുറെ പെൺകുട്ടികളെ അവിടുത്തെ ഒരു പഴയ വീട്ടിൽ പൂട്ടി വെച്ചിട്ടുണ്ട്, ഞങ്ങൾ കണ്ടതാണ്, ഞങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ കാണിച്ചു പറയും. അതിന് പോലീസുകാരൻ, അതൊക്കെ ശരി, നിങ്ങളുടെ ബാഡ്ജ് കാണിക്കി, നിങ്ങൾ ആരാണ്, ഐ ഡി കാർഡ് കാണിക്കി, എന്നാലേ കേസെടുക്കാൻ പറ്റൂ, അതിന് പ്രോട്ടോകോൾ ഉണ്ടെന്ന് പറയും. അപ്പൊ ഇവന്മാര് പറയും, ഞങ്ങളുടെ കാർഡൊക്കെ അവന്മാർ എടുത്തു വെച്ചു, ഞങ്ങൾ പോലീസിന് പഠിക്കുന്ന കുട്ടികളാണ്, എന്തെങ്കിലും ചെയ്യ്, അവിടെ ജീവൻ പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ പോലീസുകാരൻ പറയും, അടങ്ങിയിരിക്കി, ആദ്യം ഐ ഡി, അതുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ മുടിയൻ അയാൾ ഒരുപാട് തെറി പറയാൻ തുടങ്ങും. അവൻ വയലന്റ് ആവുന്ന കണ്ട് പോലീസുകാരൻ രണ്ടിനെയും കൂടി വെടിവെച്ച് ഷോക്കടിപ്പിച്ച് താഴെടും. രണ്ടും വലിഞ്ഞു മുറുകി കിടക്കുമ്പോൾ കട്ട് ചെയ്ത നമ്മുടെ ചീഫ് അയാൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ 3 മിസ് കോൾ, ഉടനെ വണ്ടിയെടുത്ത് നമ്മുടെ പിള്ളേരെ പിടിച്ചു വെച്ച സ്റ്റേഷനിലേക്ക് വരും. എന്നിട്ട് അവർ എന്റെ പിള്ളേരാണ്, പോലീസിന് പഠിക്കുന്ന കുട്ടികളാണ്, എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ ഈ പോലീസുകാരൻ ചീഫിന്റെ ഐ ഡി കാണിക്കാൻ പറയും. ചീഫ് ഐ ഡി കാണിച്ച ഉടനെ അയാൾ സല്യൂട്ട് അടിച്ച്, സാർ ഐ ഡി ഇല്ലാത്തതുകൊണ്ടാണ് ഇവരെ പിടിച്ചു വെച്ച്, ഇപ്പൊ തന്നെ റിലീസ് ചെയ്യാന്ന് പറഞ്ഞ് രണ്ടുപേരെയും റിലീസ് ചെയ്യും. അപ്പൊ നമ്മുടെ പിള്ളേർ ഓടി വന്ന്, സാർ ഞങ്ങൾ നേരിട്ട് കണ്ടാണ്, കുറച്ച് പെൺകുട്ടികളെ ഇവിടുത്തെ ഒരു ബിൽഡിംഗിൽ പൂട്ടി വെച്ചിട്ടുണ്ട്, അവന്മാരാ കുട്ടികളുടെ എക്സ് എടുക്കുകയാണ് എന്ന് പറഞ്ഞ് അവൻ ആ മരുന്നിന്റെ ചീട്ട് കാണിച്ചു കൊടുക്കും. സോ ചീഫ് അവരെയും കാറി കയറ്റി നേരെ അവന്മാര് പറഞ്ഞ സ്ഥലത്തേക്ക് വരും. എന്നിട്ട് വരുന്ന വഴിയിൽ ചീഫ് പറയും, 2007 ഇതേപോലത്തെ ഒരു ടീമിനെ ഞാൻ പിടിച്ചാണ്. സാധാരണ ഒരു പെൺകുട്ടി മാസത്തിൽ ഒരു എഗ്ഗാണ് ഉണ്ടാക്കുക, പക്ഷേ ഈ ഡ്രഗ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് 20 എഗ്ഗ് വരെ ഉണ്ടാക്കാൻ പറ്റും. സോ ആ എഗ്ഗ് വിൽക്കുന്ന കൊള്ള ടീമാണ് അവന്മാര്. ആ പെൺകുട്ടികളെ വെച്ച് എഗ്ഗിന്റെ ഒരു ഫാം തന്നെ അവന്മാർ ഉണ്ടാക്കും. അങ്ങനെ സ്പോട്ടി എത്തുമ്പോൾ നമ്മുടെ ചെക്കന്മാർ ഓടി വന്ന് അവിടെ അടച്ചു വെച്ചിരുന്ന പെൺകുട്ടികളുടെ റൂമൊക്കെ കാണിക്കും, പക്ഷെ അവിടെ ആരും ഉണ്ടാവില്ല. ചീഫ് വന്ന് നോക്കുമ്പോൾ കുറെ ചോര കുതിർന്ന പാടുകൾ. സോ അങ്ങനെ ഒരു ക്രൈം അവിടെ നടന്നിട്ടുണ്ടെന്ന് ചീഫിന് മനസ്സിലാവും. ചീഫ് പറയും, ഇത് നമ്മളല്ല അന്വേഷിക്കേണ്ടത്, ഇത് വേറൊരു ഡിപ്പാർട്ട്മെന്റ് ആണ്, അവരാണ് ഈ കേസ് ഏറ്റെടുക്കുക, ഞാൻ എന്തായാലും അറിയിക്കാം, എത്രയും പെട്ടെന്ന് അവർ ഏറ്റെടുക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ പിള്ളേര്, സാർ എത്ര ദിവസമാവും, പെട്ടെന്ന് തന്നെ അവർ തുടങ്ങുമെന്ന് ചോദിക്കുമ്പോൾ ചീഫ് പറയും, മിനിമം 2 ആഴ്ചയെങ്കിലും ആവും, അത് കഴിഞ്ഞിട്ടേ അവർ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങുള്ളൂ, കാരണം മറ്റ് കേസുകളും അതും ഇമ്പോർട്ടന്റ് ആണ്, അതുകൊണ്ട് നമ്മൾ ധൃതി പിടിക്കാൻ പാടില്ല, ഇത് നിങ്ങൾ നോക്കേണ്ട കാര്യങ്ങളല്ല, വലിയ പോലീസുകാരെ നോക്കിക്കോളും, നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ കാര്യം ക്ലാസ്സിൽ പോയി പഠിക്കാൻ നോക്കുന്നു പറയും. അപ്പൊ നമ്മുടെ മുടിയൻ ചെക്കൻ, സാർ എന്തെങ്കിലും ചെയ്യണം സാർ, ഞങ്ങളെക്കാളൊക്കെ ചെറിയ പെൺകുട്ടികളാണ്, നമ്മൾ വൈകിച്ച അവന്മാരാ കുട്ടികളെ കൊന്നുകളയും, അതിന് ചീഫ് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് നമ്മുടെ കൈവിട്ട് പോയി, ഇത് വലിയ കേസാണ്, നിങ്ങൾ തിരിച്ചു പോകുന്ന പറയുമ്പോൾ കണ്ണാടി പറയും, സാർ ആ കാറിന്റെ നമ്പർ എനിക്കറിയാം സാർ, അത് വെച്ച് CCTVയിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും ന്യൂസ് കിട്ടില്ലേ. അതിന് ചീഫ് ഒന്നും മിണ്ടാതെ പുറത്തു വന്നിട്ട് അയാളുടെ പഴയ ദോസ്ത് ഒരു പോലീസുകാരനെ വിളിച്ച് ഇവര് പറഞ്ഞ ആ നമ്പർ പറഞ്ഞു കൊടുക്കും, എന്നിട്ട് ചെക്ക് ചെയ്യാൻ പറയും. അപ്പൊ ആ പോലീസുകാരൻ ചെക്ക് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു വണ്ടി തന്നെ ഇല്ല, അത് അൺരജിസ്റ്റേർഡ് നമ്പറാണ്, സോ ഫേക്ക് ആയിട്ട് ആരോ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. ചീഫ് പറയും, ഇനി ഒരൊറ്റ വഴിയുള്ളൂ, CCTV ചെക്ക് ചെയ്ത ഒരു പക്ഷേ ആ വണ്ടി പിടിക്കാൻ പറ്റും, എന്നാൽ പോലും അതിനും ഒരു മാസം വേണ്ടി വരും അപ്രൂവലും മേടിക്കാൻ, നിങ്ങൾ മനസ്സിലാക്ക്, ഇതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പോയി പഠിക്കാൻ നോക്ക്, ഇനി ഈ കേസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വന്ന നിങ്ങൾ രണ്ടുപേരെയും ഞാൻ പുറത്താക്കും, ഓടിപ്പോടാന്ന് പറഞ്ഞ് ചീഫ് രണ്ടുപേരെയും ഓടിച്ചുവിടും. അങ്ങനെ നമ്മുടെ പിള്ളേര് വിഷമിച്ച് തിരിച്ച് അക്കാഡമി വന്ന് കുളിച്ചോണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ മൂങ്ങൻ, അവൻ ഇവരെ കണ്ട് എന്താണ് പറ്റിയെ, ആരായിട്ട് അടിയുണ്ടാക്കിയെ, ആശുപത്രി പോയോ എന്നൊക്കെ കുശലം ചോദിക്കുമ്പോൾ നമ്മുടെ മുടിയൻ, നിന്റെ അച്ഛൻ ഇപ്പോഴും ഫോഴ്സിലുണ്ടോടാ, അങ്ങനെയാണെങ്കിൽ CCTV ചെക്ക് ചെയ്യാൻ നിന്റെ അച്ഛനെ കൊണ്ട് പറ്റില്ലേ, ആ ഒരു സഹായം മാത്രം എങ്ങനെയെങ്കിലും ചെയ്തുതരാൻ പറയുന്നവന്മാര് പറയുമ്പോൾ അതിന് മൂങ്ങൻ പറയും, എനിക്ക് CCTV ഡിപ്പാർട്ട്മെന്റിൽ വേറൊരാളറിയാം, അത് മതിയോ ചോദിക്കും. പക്ഷേ അത് ചെറിയൊരു പ്രശ്നമാണ്, എന്താന്ന് വെച്ചാൽ ഇവൻ പറഞ്ഞ ആ ഓഫീസർ നമ്മുടെ പഴയ ലേഡി ഓഫീസറാണ്, ചേച്ചിയാണെങ്കിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പിള്ളേര് ചേച്ചിക്ക് വിളിക്കുന്നത്. നമ്മുടെ ചെക്കന്മാര് പരസ്പരം ഹെൽപ്പ് ചെയ്തുകൊണ്ട് അവരെ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഇവന്മാര് വിളിച്ചിട്ട്, ഗുഡ് ആഫ്റ്റർനൂൺ മാം, ഞാൻ ഗിൻചുൻ ആണ്, ഒരുപാട് കാലമായി കണ്ടിട്ട്, അതുകൊണ്ട് വിളിച്ചാണ്, എന്റെ ഒരു ഫ്രണ്ട് അവനൊരു വണ്ടി ഇടിച്ചോണ്ട് പോയി, ആ വണ്ടി നിർത്തിയില്ല, അതുകൊണ്ട് ആ വണ്ടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയണം, ഞാൻ നമ്പർ പറയാം, ഈ ഒരു തവണ മാത്രം എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ. അതിന് ചേച്ചി, കുഴപ്പമില്ല, നീ നമ്പർ പറഞ്ഞോ, ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാന്ന് പറയും. അങ്ങനെ നമ്മുടെ പിള്ളേര് ഭയങ്കര ഹാപ്പി ആവും. അങ്ങനെ വണ്ടി അവർ കണ്ടുപിടിച്ച് തരും. പക്ഷെ അതിനു മുമ്പ് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആദ്യം എങ്ങനെയെങ്കിലും തോക്ക് സെറ്റപ്പ് ആക്കണം. സോ അവർ നേരെ അവന്മാരുടെ അക്കാഡമി തന്നെ വന്ന് ട്രെയിനിങ്ങിനാണെന്നും പറഞ്ഞ് കള്ളം പറഞ്ഞ് 2 ഇലക്ട്രിക് തോക്ക് മേടിക്കും. എന്നിട്ട് ഫ്രീ ടൈമിൽ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യും. അപ്പൊ അവിടെ നിന്ന് കട്ട് ചെയ്ത ഈ വില്ലന്മാർ ഏതോ ഒരു ബേസ്മെന്റിലാണ് നമ്മുടെ പെൺകുട്ടികളെ പൂട്ടി വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇവന്മാർ നേരെ വന്ന് നമ്മുടെ ചെക്കന്മാര് രക്ഷപ്പെടുത്താൻ നോക്കിയില്ലേ, ആ പെൺകൊച്ചിനെ ചെക്ക് ചെയ്യുമ്പോൾ അവളുടെ വയറിന്റെ ഭാഗം അത് വ്രണെടുത്തിരിക്കുകയാണ്. സോ ആ കണ്ണവില്ലം പറയും, ഇനി ഇവളെ യൂസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അവളുടെ ഓർഗൻസ് എടുത്ത് മാറ്റാന്ന് പറഞ്ഞ് ഇവർ അവളെയും പൊക്കിയെടുത്തോണ്ട് പോകും. അപ്പൊ നമ്മുടെ പിങ്കി പെണ്ണ്, അവളൊന്നും ചെയ്യല്ലേ, അവളെ ആശുപത്രിയിൽ കൊണ്ടുപോകും, അതൊരു പാവം കൊച്ചാന്ന് പറയുമ്പോൾ വില്ലൻ തിരിച്ചു വന്ന് അവളുടെ വയറ്റ് തന്നെ ആഞ്ഞു ചവിട്ടും. വേറൊരു കൊച്ചു പെണ്ണ് വന്നിട്ട് അവളെ പൊക്കിയെടുക്കും. അത് ഭയങ്കര സെന്റി സീനാണ്. കട്ട് ചെയ്ത നമ്മുടെ ചെക്കന്മാര് ഭയങ്കര പ്രാക്ടീസിംഗ് ആണ്. ഈ വില്ലന്മാരെ അടിച്ചു വീഴ്ത്താൻ വേണ്ടി അവന്മാര് കിട്ടുന്ന സമയമൊക്കെ ഒരു സെക്കൻഡ് പോലും വേസ്റ്റ് ആകാതെ എക്സസൈസ് ചെയ്ത് ബോഡിയൊക്കെ സ്ട്രോങ് ആക്കാൻ തുടങ്ങും. അങ്ങനെ മുടിയെ 100 അടിക്കാൻ നിൽക്കുമ്പോൾ കണ്ണാടി 99, 98, 96 എന്ന് പറഞ്ഞ് റിവേഴ്സിലേക്ക് എണ്ണും. അടുത്ത് കണ്ണാടി, അവൻ 100 അടിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ ചെക്കൻ മുടിയനവനെ 98, 96, 53, 42 എന്ന് പറഞ്ഞ് പിന്നെയും കുറച്ച് വരും. അവൻ കടിച്ചു വെക്കും ഇവന്റെ കാലില്. പിന്നെ ഫുഡാണെങ്കിൽ അതും, അത് ഇവരെ മുറി തന്നെ ഇവന്മാര് കുക്ക് ചെയ്ത് കഴിയും. അങ്ങനെ ബഡാമസ് ട്രെയിനിങ് കഴിഞ്ഞ് ക്ലാസ് ഇരിക്കുമ്പോഴാണെങ്കിൽ രണ്ടും കണ്ണൊക്കെ ബൾബ് പോലെ തുറച്ച് ഭയങ്കര അലേർട്ടായിട്ടിരിക്കും. നമ്മുടെ മുടിയനാണെങ്കിൽ പുഷപ്പ് അടിച്ചടിച്ച് ഏകദേശം എന്റെ പാതി ലെവൽ ആയിട്ടുണ്ട്. കണ്ണാടിയാണെങ്കിൽ കമ്പും കൊണ്ട് അടിക്കാനുള്ള ഫൈറ്റ് പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ രണ്ടുപേരും ഹെവി ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് ഒരു ലെവലിലിരിക്കുമ്പോൾ ഇവിടെ ചേച്ചി തപ്പിത്തപ്പി ആ വാൻ ഒരു സിഗ്നലി വെച്ച് കണ്ടുപിടിക്കും. എന്നിട്ട് ഇവന്മാരെ വിളിച്ച് പറയും, ആ വാൻ കണ്ടുപിടിച്ചു, അത് മെയിൻ ആയിട്ട് ക്യൂഡ ജംഗ്ഷൻ ആ ഭാഗത്താണ് വൈകുന്നേരങ്ങളിൽ കറങ്ങി നടക്കുക. സോ അതിനടുത്ത് എവിടെയാണ് അവന്മാരുടെ പ്ലേസ്? ആ വാനിൽ ഒരു ഹോസ്പിറ്റലിന്റെ ലോഗോ ഉണ്ട്.
സോ ഹോസ്പിറ്റലിലേക്ക് എന്തോ അവന്മാർ കൊണ്ടുപോകുന്നുണ്ട്. ഇത്രയും മതിയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പിള്ളേര് താങ്ക് യു മാം അത്രയും മതി എന്ന് പറയും. ഇവന്മാര് വന്നിട്ട് ആ ഹോസ്പിറ്റലിനെ കുറിച്ച് ചെക്ക് ചെയ്യുമ്പോൾ അത് എക്സ് ഒക്കെ എടുക്കുന്ന ഒരു ഫെർട്ടിലിറ്റി ക്ലിനിക്കാണ്. സോ പെൺകുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടാണ് ഇവന്മാർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. സോ സൺഡേ ആണ് അവന്മാർ വരിക, ഇനിയും 2 ദിവസമേ ഉള്ളൂ. നമ്മുടെ പിള്ളേർക്ക് ചെറിയൊരു പേടിയുണ്ടാവും, പക്ഷേ ആ പെൺകുട്ടികൾ അവർക്കിപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. ലെറ്റ്സ് ഗോ സേവ് ദം, അതുവരെ സ്റ്റേ അലൈവ്. കട്ട് ചെയ്ത ഇവർ സെർച്ച് ചെയ്ത ആ ഹോസ്പിറ്റൽ, അവിടുത്തെ ഒരു തന്ത ഡോക്ടർ 2 വയസ്സായ ദമ്പതികളോട് നിങ്ങൾക്ക് വേണ്ടി എഗ് തരാൻ ഒരു പഠിക്കുന്ന പെൺകുട്ടി തയ്യാറാണ് എന്ന് പറഞ്ഞ് നമ്മുടെ പെൺകൊച്ചിന്റെ ഫേക്ക് ഐ ഡി കാണിച്ചു കൊടുക്കും. പക്ഷെ പേയ്മെന്റ് കൂടുതലാണ് എന്ന് പറഞ്ഞ് $80,000 ആണ് അതിന്റെ പേയ്മെന്റ് എന്ന് പറയും. അത് റിച്ച് കപ്പിളാണ്, അവരെ കുട്ടിക്ക് വേണ്ടി എത്ര വേണമെങ്കിലും ചെലവാക്കാൻ അവർ റെഡി ആയതുകൊണ്ട് ആ പണം അവർ കൊടുക്കാന്ന് പറയും. സോ ഇങ്ങനെ കടത്തിക്കൊണ്ട് വന്ന് ആ എഗ് വിറ്റാണ് ഈ ഹോസ്പിറ്റലിലെ ആൾക്കാരും അവരെ ജീവിതം നടത്തുന്നത്, പാവങ്ങൾ. അങ്ങനെ സൺഡേ വന്നു, ബേസ്മെന്റിൽ കിടക്കുന്ന പെൺകുട്ടികളെ അവര് പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുവരും. നമ്മുടെ ചെക്കന്മാരും ലീവ് എടുത്ത് സൺഡേ മെല്ലെ ആ ആശുപത്രിയുടെ നേരെ ഓപ്പോസിറ്റ് വന്ന് നിൽക്കും. എന്നിട്ട് കറക്റ്റ് ഇവന്മാരുടെ വാൻ വരുന്ന അവന്മാരെ നോക്കി നിൽക്കും. ആ വാൻ ബേസ്മെന്റിൽ വന്ന് കാർ പാർക്കിൽ വന്ന് പെൺകുട്ടികളെയൊക്കെ വില്ലൻ ഇറക്കുമ്പോൾ ഡോക്ടർ വന്നിട്ട് അവന് പൈസ കൊടുക്കും, $20,000. സോ ബാക്കി 60 ഡോക്ടർക്ക് നമ്മുടെ ചെക്കന്മാര് ഒളിച്ചിരുന്ന് വെസ്റ്റ് ധരിച്ച് ഗണ്ണൊക്കെ ലോഡ് ചെയ്ത് പക്കയായിട്ട് പക്ക കമാൻഡോസിനെ പോലെ അകത്തേക്ക് കയറി വരും. അപ്പൊ ഈ കൊണ്ടുവന്ന പെൺകുച്ചങ്ങൾ അവർക്ക് ഡ്രഗ്സ് കൊടുത്ത് ഓരോരുത്തരെയും ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി അകത്തേക്ക് കൊണ്ടുപോകും. ഈ വില്ലന്മാരൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്യുമ്പോൾ ദൂരെ നിന്നൊരു ശബ്ദം കേൾക്കും. നമ്മുടെ ചെക്കന്മാര് രണ്ടുപേരും വടിയും തട്ടി അവന്മാരുടെ മുന്നിലേക്ക് സ്റ്റൈലായിട്ട് വന്ന് നിൽക്കും. ഇതേ തടാവുമാര് പിന്നെയും വന്നെന്ന് പറഞ്ഞ് വില്ലന്മാരൊക്കെ ഒത്തുകൂടി കമ്പും കോലും എടുത്ത് ഇവന്മാരെ നേരെ വരുമ്പോൾ നമ്മുടെ ചെക്കന്മാര് ചാട്ടി വന്ന് പമ്പനടി, പൊരിഞ്ഞ ഫൈറ്റ്. ഒരുത്തൻ കമ്പും കൊണ്ടടി നമ്മുടെ മുടിയൻ, അവൻ കൈയും കൊണ്ട് തന്നെ ഓരോരുത്തരെയും വലിച്ചിട്ട് കുത്തും. ഇടയ്ക്കിടെ ഇവന്മാർക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ പരസ്പരം അടിച്ചടിച്ചടിച്ച് എല്ലാതുങ്ങളെയും പല ഭാഗത്തു നിന്ന് ഇവന്മാരെ ലോക്ക് ചെയ്യും. എന്നിട്ട് ഒരുപാട് കളിക്കുന്നവന്മാരെ ഗണ്ണ് വെച്ച് ഷൂട്ട് ചെയ്ത് അവന്മാരെ വീഴ്ത്തും. അങ്ങനെ അടിച്ചടിച്ച് കുറെ അടിയും കൊണ്ട് അവന്മാരെ നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണാടി എന്തെങ്കിലും പറ്റിയോടാന്ന് ചോദിച്ച് മുടിയന്റെ അടുത്ത് വരും. മുടിയൻ കണ്ണാടിയുടെ കൈ പിടിച്ച് നോക്കുമ്പോൾ അവന്റെ 2 വിരല് ഓൾറെഡി ഒടിഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് ഗണ്ണ് എവിടാ, ഗണ്ണിന് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ മുടിയൻ പറയും, അത് എപ്പോഴേ പൊട്ടിപ്പോയി എന്ന്. തീർന്നു, നമ്മൾ രണ്ടും തീർന്നു, നമ്മൾ എന്തായാലും അവന്മാര് പുറത്താക്കും. ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് പറയുമ്പോൾ, ശരി ഇനിയിപ്പോ വന്ന കാര്യം നോക്കാന്ന് പറഞ്ഞ് ഇവന്മാര് നേരെ ഹോസ്പിറ്റലിനകത്തേക്ക് വരും. അപ്പൊ അകത്ത് നമ്മുടെ തന്ത ഡോക്ടർ, അയാൾ ഈ പാവം പെമ്പിള്ളേരെ കടത്തി, അവരെന്തൊക്കെ ഓപ്പറേറ്റ് ചെയ്ത് അവരെ ഇന്ന് എക്സ് എടുക്കാൻ പോവാണ്. നമ്മുടെ പിള്ളേര് മോളി ലിഫ്റ്റിൽ വന്ന് ഡോർ തുറക്കുമ്പോൾ കറക്റ്റ് വില്ലൻ മുടിയന്റെ കോളറി പിടിച്ച് അവരെ മൂക്കത്ത് കുത്തി പുറത്തേക്ക് വലിക്കും. കണ്ണാടി അവനെ പിടിക്കാൻ നോക്കുമ്പോൾ വില്ലൻ അവനെയും പിടിച്ചു പൊക്കി നിലത്തടിക്കും. അത് കഴിഞ്ഞവന്മാര് തമ്മി തമ്മി അടി. നമ്മുടെ ചെക്കന്മാർക്ക് 2 പേർക്കും ആവശ്യത്തിന് കിട്ടും. മുടിയൻ വില്ലന്റെ ചെവി പിടിച്ച് നുള്ളി പുറത്തേക്ക് വലിച്ചിടും. പക്ഷെ അവൻ എഴുന്നേറ്റ് വന്ന് വീണ്ടും കുത്ത്. ഇവന്മാരെ എത്ര ശ്രമിച്ചിട്ടും അവൻ അടിച്ചിടാൻ പറ്റില്ല, അവൻ ഭയങ്കര ഫൈറ്ററാണ്. നമ്മുടെ ചെക്കൻ കണ്ണാടി അവന്റെ തലക്കിട്ട് ഒരെണ്ണം കൊടുക്കും. അവൻ കലിപ്പെടുത്ത് തിരിച്ചു വന്ന് പൂരിഞ്ഞാട്ടി 2 പേരും അടികൊണ്ട് അടികൊണ്ട് തെറിച്ചു വീഴും. അവസാനം കണ്ണാടി മുടിയനെ പിടിച്ച് എഴുന്നേപ്പിച്ചിട്ട് അവന്റെ കൈ വിലങ്ങട, നമ്മൾ 2 പേരും ഒരുമിച്ച് വേണം ഫൈറ്റ് ചെയ്യാൻ, നീ വടി കൊണ്ട് അവൻ അടിക്കി, ഞാൻ സൈഡിൽ നിന്ന് അവൻ അറ്റാക്ക് ചെയ്യാന്ന് പറയും. അപ്പത്തേനും വില്ലന്റെ തലേന്ന് ചോര വരുന്നുണ്ട്. അവൻ ടെൻഷനായിട്ട് ഓടി വന്ന് ഇവർ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ ഇവന്മാര് മാറി മാറി ഒരുത്തനൊരു ഭാഗത്തുനിന്ന് വേറൊരുത്തൻ വേറെ ഭാഗത്തുനിന്ന് അവനെ അടിച്ചടിച്ച് അവസാനം മുടിയൻ അവന്റെ വയറ്റത്ത് കുത്തി പിടിച്ച് ഗ്ലാസ് ഡോറും ഇടിച്ചു തെറിപ്പിച്ച് അവനെ വീഴ്ത്തും. എന്നിട്ട് വിലങ്ങ് വെക്കാൻ നോക്കുമ്പോൾ വീണ്ടും അവൻ എഴുന്നേറ്റ് വന്ന് ഫൈറ്റ് ചെയ്യും. ഇത് എത്ര നേരമായോ ഫൈറ്റ് ചെയ്ത് എന്നും പറഞ്ഞ് നമ്മൾ നോക്കിയിരിക്കത്തേ ഉള്ളൂ, ഫൈറ്റ് തീരില്ല. വില്ലൻ നമ്മുടെ കണ്ണാടിനെ ചവിട്ടി തെറിപ്പിക്കും, ചില്ലും പൊളിച്ച് അവൻ തെറിച്ചു വീഴും. ഉടനെ നമ്മുടെ ചെക്കൻ മുടിയൻ ടെൻഷനായിട്ട് അവനെയും പൊക്കിയെടുത്ത് ജോൺസിനെ പോലെ നിലത്തേക്ക് വാരി ഒരൊറ്റടി, അവന്റെ തലയടിച്ച് വീണാലും പിന്നെ അവൻ എഴുന്നേറ്റ് വരും. അവസാനം നമ്മുടെ പിള്ളേർ, ഇനി നടക്കില്ലട, ഒരേ സമയത്ത് അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞ് 2 പേരും ഒരുമിച്ച്, വില്ലൻ ഒരുത്തനടിക്കാൻ നേരം മറ്റവന്റെയും അടിയുള്ളും, ഇവൻ അടിക്കാൻ നേരം അവന്റെയും. അങ്ങനെ അടികൊണ്ട് അടികൊണ്ട് അവസാനം അവൻ വീഴും. നമ്മുടെ മുടിയൻ ഫൈനൽ ഒരു കറക്കിയടി, എന്നിട്ട് 2 കൂടി അവന്റെ ശരീരത്ത് കയറി, കാലും കൈയും 2 ഹാൻഡ്കഫിട്ട് കെട്ടിവെക്കും. അവന്റെ ബോധം ഓൾറെഡി പോയി, എല്ലാം ഓക്കെയാടാ സെറ്റായടാ എന്ന് പറഞ്ഞ് 2 എണ്ണം എഴുന്നേറ്റ് വരും. എന്നിട്ട് ഓപ്പറേഷൻ റൂമും തപ്പി ഇവന്മാരെ ഓടിപ്പോയിട്ട് പിന്നെ തിരിച്ചോടി വരും. ഒരുത്തന്റെ ക്യാപ്പും ഒരുത്തന്റെ കമ്പും, അത് തിരിച്ചെടുക്കാൻ വേണ്ടി. എന്നിട്ട് വില്ലനെയും തെറി പറഞ്ഞിട്ട് വീണ്ടും ഓടുവന്മാര്. കറക്റ്റ് ഓപ്പറേഷൻ റൂം തുറക്കുമ്പോൾ നമ്മുടെ തന്ത ഡോക്ടർ, അയാളെ ഓപ്പറേറ്റ് ചെയ്യാൻ റെഡി ആയിപ്പുണ്ട്. നമ്മുടെ ചെക്കന്മാരെ അകത്ത് പോയ ഉടനെ അവന്റെ ചെള്ളയ്ക്ക് ഒരെണ്ണം കൊടുക്കും. എന്നിട്ട് നമ്മുടെ പെണ്ണ് ഓക്കെയാണെന്ന് ചോദിക്കുമ്പോൾ അവിടുത്തെ നേഴ്സ് പറയും, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ മയക്കത്തിലാണ്, അത്രയേ ഉള്ളൂ. ബാക്കി പെൺപിള്ളേരെ എവിടെയും ചോദിച്ച് ഇവന്മാര് ബാക്കി പെൺപിള്ളേരെയും കണ്ടുപിടിച്ച് അവരെയും രക്ഷപ്പെടുത്തും. അങ്ങനെ മിഷൻ സക്സസ്. മുടിയൻ പറയും, ഇനി നമുക്ക് നമ്മുടെ ചീഫിനെ വിളിക്കാം. അതിന് കണ്ണാടി, അദ്ദേഹത്തെ വിളിച്ചാൽ എന്തായാലും നമ്മളെ പുറത്താക്കും, പക്ഷേ നമുക്ക് വേറെ ചോയ്സ് ഇല്ല, പഠിത്തം പോണെങ്കിൽ പോട്ടെ, നമ്മൾ ചെയ്താണ് ശരി, വിളിക്കടാന്ന് പറഞ്ഞ് അവന്മാര് ചീഫിനെ വിളിക്കും. അങ്ങനെ നിറച്ച് പോലീസിന്റെ കാറ് ആ ഹോസ്പിറ്റലിലേക്ക് വരും. അവിടുത്തെ എല്ലാ പെൺപിള്ളേരെയും പോലീസ് രക്ഷപ്പെടുത്തും. അവിടെ നിന്ന് ബ്ലാക്ക് ഔട്ട് ചെയ്ത പോലീസ് അക്കാഡമി, അവിടെ നമ്മുടെ ചീഫ് നമ്മുടെ ചെക്കന്മാരെ 2 പേരെയും വിളിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് ഹാളിന്റെ പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറയും. എന്നിട്ട് നിങ്ങൾ 2 പേർക്കും ഇവിടുന്ന് പുറന്തള്ളപ്പെട്ട, അതിൽ വിഷമമില്ലെന്ന് ചോദിക്കുമ്പോൾ അവന്മാര് പറയും, ഞങ്ങൾ ചെയ്ത് ശരിയാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം, അതിനെന്ത് ഭവിഷ്യത്തുണ്ടെങ്കിലും ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്, പക്ഷേ ഞങ്ങൾ 2 പേർക്കും ഇപ്പോഴും ഇവിടെ പഠിക്കാൻ തന്നെയാണ് ആഗ്രഹം, ഇവിടുന്ന് പഠിച്ച കാര്യങ്ങൾ വെച്ചാണ് ഈ കേസ് കണ്ടുപിടിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞു. ഇപ്പൊ മനസ്സിലായി ഒരു പോലീസുകാരനെന്ന് വെച്ചാൽ എന്താന്ന്. ഞങ്ങൾ 2 പേർക്കും നല്ലൊരു പോലീസ് ആവണം, അതിന് ചീഫ് ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകും. അവിടെ ഒരു വമ്പ മീറ്റിംഗ്, വലിയ വലിയ പോലീസുകാരും നമ്മുടെ ചീഫും പിന്നെ വേറെ ഏതോ ഒരു വലിയ പോലീസും ലേഡി പോലീസും എല്ലാവരും കൂടി ചർച്ച ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മുടെ പിള്ളേരെ പുറത്താക്കണോ, അതോ ജയിലിൽ പിടിച്ചിടണോ, അതോ വീണ്ടും പഠിപ്പിക്കണോ, എന്താ ചെയ്യേണ്ടതെന്നാണ് ചർച്ച. ഒരു ലേഡി പോലീസ് പറയും, ഒരു പോലീസുകാർ എന്താണ് ചെയ്യേണ്ടത് അതന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. 20 കുട്ടികളെ അവർ രക്ഷപ്പെടുത്തി. അതിന് വേറൊരു കുണഘട്ട
പോലീസുകാരൻ. അയാൾ പറയും, അവര് വയലൻസ് ക്രിയേറ്റ് ചെയ്തു, അത് ഈ പഠിക്കുന്ന സമയത്ത് അധികാരം കയ്യിലെടുത്തു, നമ്മുടെ റൂൾസിന് അത് എതിരാണ്. ഇങ്ങനെ പഠിക്കാതെ അറിവില്ലാതെ നേരെ കേസ് കയ്യിലെടുക്കല്ല വേണ്ടത്, ഇത് മറ്റു കുട്ടികൾക്കും ഒരു മാതൃകയാണ്, അവരെ പുറത്താക്കണം, അതാണ് ചെയ്യേണ്ടത്. അപ്പൊ വലിയ ചീഫ്, വലിയ ബഡാമാസ് ചീഫ് നമ്മുടെ ചീഫിനോട് എന്താണ് നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ചീഫ് പറയും, ചിലര് പറഞ്ഞു അവര് ചെയ്ത് മോശമാണെന്ന്, പക്ഷേ അവർ ആ പെൺകുട്ടിയുടെ കടത്തല കേസ് കണ്ട് അതിനെ വകവെക്കാതെ തിരിച്ചു വന്ന് ഇവിടെ പഠിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ മുന്നിൽ അവർക്ക് നല്ല പേരായിരിക്കും. പക്ഷെ അതുകൊണ്ട് നല്ലൊരു പോലീസുകാരനാവില്ല. നമ്മൾ അവരെ എന്താണ് പഠിപ്പിക്കുന്നത്? സാധാരണ ജനങ്ങൾ അവർ ഡേഞ്ചറിലാണെങ്കിൽ നമ്മൾ സഹായിക്കണം. ഒരുപക്ഷെ ഈ പിള്ളേര് അത് കണ്ടില്ലെന്ന് നടിച്ചു വന്നിരുന്നെങ്കിൽ അതിനാണ് അവർക്ക് പണിഷ്മെന്റ് കൊടുക്കേണ്ടത്, അതിനു വേണ്ടിയിട്ടാവണം അവരെ പുറത്താക്കേണ്ടത്. പക്ഷെ അവർ ചെയ്ത കാര്യം അത് കാണുമ്പോൾ തന്നെ മനസ്സിലായി, നമ്മളവരെ നല്ല രീതിയിലാണ് പഠിപ്പിക്കുന്നത്. ആ രണ്ടു പേരെയും പേഴ്സണലായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരു കാലത്ത് നമ്മളെല്ലാവർക്കും ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു പാഷൻ, അവർ നല്ല പിള്ളേരാ, അവർ പഠിക്കട്ടെ. അവരൊരിക്കലും സെൽഫിഷ് അല്ല, മറ്റു കുട്ടികളെ പോലെ രാത്രി മുഴുവൻ അവർ ഓടി നടന്നു, ആരെയും പേടിക്കാതെ ധൈര്യമായിട്ട്. നമ്മളവരെ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ് പഠിപ്പിച്ച്, അതിലെനിക്ക് സന്തോഷമുണ്ട്. അപ്പൊ ബഡാ ചീഫ്, സോ എന്താണ് നമ്മളവരെ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ കട്ട് ചെയ്ത നമ്മുടെ ചീഫ് പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ ചെക്കന്മാർ എഴുന്നേറ്റ് നിൽക്കും. ചീഫും അല്ലേ അവരടുത്ത് വന്നിട്ട് കിം ചുങ് പാക് ഹേങ്യോങ് ഖാങ്, നിങ്ങളെ ഇവിടെ നിന്ന് പുറത്താക്കിയിട്ടില്ല, പക്ഷെ ഒരു വർഷം നിങ്ങൾക്ക് ഇയർ ബാക്ക് വരും, അതുകൊണ്ട് ഇനിയും 3 വർഷം കൂടി നിങ്ങൾ പഠിക്കണം, അത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും പഠിക്കാന്ന് പറയുമ്പോൾ നമ്മുടെ ചെക്കന്മാർ ഹാപ്പി ആയിട്ട് യെസ് സാർ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങൾ വീണ്ടും പഠിക്കാന്ന് പറയും. അപ്പൊ ചീഫ് ഇത്രയും നാൾ പഠിച്ചിട്ട് യെസ് സാർ എന്ന് ഒച്ച വെച്ച് പറയാൻ അറിയില്ലടാന്ന് പറയുമ്പോൾ രണ്ടുപേരും കൂടി യെസ് സാർ അറ്റൻഷൻ, അങ്ങനെ ചീഫ് അവർക്കൊരു സല്യൂട്ടും കൊടുത്ത് അവിടെ നിന്ന് ചിരിച്ചിട്ട് ഇറങ്ങിപ്പോകും. നമ്മുടെ പിള്ളേർ രണ്ടുപേരും താങ്ക് യു സാർ എന്നും പറഞ്ഞ് സല്യൂട്ട് അടിക്കുമ്പോൾ അവിടെ വെച്ച് ഈ മിഡ് നൈറ്റ് റണ്ണേഴ്സ് എന്ന സിനിമ അവസാനിക്കുന്നു. സോ ഗൈസ് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലെ രസകരമായ നിമിഷമൊന്നും മിസ്സായി പോകാൻ പാടില്ല എന്ന് വെച്ചിട്ടാണ് ഇത്രയും ലെങ്തി ആയിട്ട് ഞാൻ പറഞ്ഞ്, കാരണം വലിപ്പം കുറഞ്ഞു പോയാൽ നിങ്ങൾ എപ്പോഴും കംപ്ലൈന്റ് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കോമഡി പടങ്ങൾ ഞാൻ മുഴുവനായിട്ടും പറയാൻ ശ്രമിക്കുക. സോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിലൂടെ എന്നെ അറിയിക്കുക. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. എനിക്ക് ഈ ശബ്ദവും ശരീരവും തന്ന ആള് ഞങ്ങളെ വിട്ട് അകന്നുപോയി, അതുകൊണ്ടാണ് അല്പം വൈകിയത്, അതുകൊണ്ടായിരിക്കും എന്തെങ്കിലും കുറവുകൾ ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഞാനൊരു ഗ്യാപ്പ് എടുത്തപ്പോൾ ഒരുപാട് പേര് എന്തുകൊണ്ടാണ് ചോദിച്ചപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ പോസ്റ്റ് ചെയ്ത്, പക്ഷേ ഇത്രയധികം പേരുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. താങ്ക് യു, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയണമെന്നുണ്ട്. നിങ്ങൾ പാരൻസിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് പണം കിട്ടിയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സമയമാകുമ്പോൾ ചെയ്യാം എന്നൊന്നും വിചാരിച്ച് ലാഗ് ചെയ്യരുത്. നിങ്ങളാൽ കഴിയുന്ന കാര്യം അപ്പം തന്നെ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നാളെ അതൊരു വിഷമമായി മാറും. പിന്നെ എത്ര തന്നെ വിജയിച്ചാലും അതിനൊരു അർത്ഥം ഉണ്ടാവില്ല. ഇതൊരു മെസ്സേജ് ആയിട്ട് മാത്രം എടുക്കുക. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒരിക്കലും മറക്കരുത്. നമ്മുടെ പുതിയ കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തൊരു അടിപൊളി സിനിമയായിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അണ്ടിൽ ദെൻ ഇറ്റ്സ് ബൈ ഫ്രം ഒരു കഥ സൊല്ലട്ടുമാസ്.